हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा प्रभु प्रणाम। हरे कृष्णा प्रभु जी प्रणाम। हरे कृष्ण माता जी प्रणाम, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. हरे कृष्णा। ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. हरे कृष्णा प्रणाम प्रभु जी। ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവരും ഇതൊക്കെ ചെയ്യാറുണ്ടല്ലേ? ഭഗവാനും ദാമോദരാഷ്ടവും അതുപോലെ തന്നെ കാർത്തിക മാസം സ്റ്റാർട്ട് ചെയ്തില്ലേ എല്ലാവരും? ചെയ്യുന്നുണ്ട് പ്രഭുജി. എല്ലാവരും ചെയ്യണം. ഹരേ കൃഷ്ണ. നമുക്ക് ഈ മാസം വളരെ ഇമ്പോർട്ടന്റ്. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഭക്തിക്ക് ചെയ്യാൻ പറ്റുക വളരെ ഇതാണ്. അത് കാരണം കൊണ്ടാണ് നമ്മളത് എന്തായാലും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു മാസം. കാരണം നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാ. നമുക്കറിയാം. ഓക്കെ ഹരേ. താങ്ക് യു മാതാജി. അതായത് നമ്മൾ ഇത്രയും സിമ്പിൾ ആയിട്ട് ആലോചിച്ചാൽ മതി. എന്തെങ്കിലും ഇപ്പൊ നമുക്കറിയാം ഗോൾഡിന്റെ റേറ്റ് ടോപ്പാണ്, ഒരു സിമ്പിൾ ആയിട്ട് പറഞ്ഞല്ലേ. അപ്പൊ പ്രിസിഷ്യസ്, അതായത് അത്ര ഇമ്പോർട്ടന്റ് ഉള്ള ഇതിന് ഭയങ്കര വിലയായിരിക്കും. അങ്ങനെ പെട്ടെന്ന് കിട്ടില്ല. വളരെ എന്തൊരു സാധനം അതുണ്ടെങ്കിൽ അതിന് വില കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ഭക്തി ഏറ്റവും കൂടുതൽ വിലയുള്ളത് ഏതാണ്? ഭക്തിക്കാണ്. അപ്പൊ അത് കിട്ടാൻ നമുക്ക് കുറച്ച് വർക്ക് ചെയ്യണം. നമുക്കറിയാം എന്തൊരു കാര്യത്തിന്റെ അത് എത്രയും ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് അതിന്റെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് അത് വർക്ക് ചെയ്യണം. ഇപ്പൊ ഒരു IAS ഓഫീസർ ആവാൻ ഈസി അല്ല അല്ലെ? അത്രയും വർക്ക് ചെയ്താലേ പൊസിഷൻ എത്തുള്ളൂ എന്ന് പറഞ്ഞ ഭക്തി ഏറ്റവും ടോപ്പാണ്. അപ്പൊ നമ്മളെ സൈഡിൽ നിന്ന് 3 കാര്യം നമ്മൾ ചെയ്തിരിക്കണം. ഓക്കെ ഹരേഷ്ണ. നമുക്ക് ഇനി പ്രാർത്ഥനയിലേക്ക് ഇറക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജന സൈന്യം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജലപ്രദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാത് की जय, गुरुदेव की जय, आनंद कोटि वैष्णव भक्तर की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. हरे कृष्ण പ്രണാമം പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. हरे कृष्ण ഹരേ പ്രണാമം പ്രഭുജി. ആരാ ദാമോദരാഷ്ടം? രാജമ്മ മാതാജി ചൊല്ലാ പറയണ്ടേ. ഹരേ കൃഷ്ണ. ഹരേ രാജമാത ചൊല്ലാത്തുന്നേന.
മധുരേഷ്ണൻ ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ആരാ രാജ മാതാജി? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ ചൊല്ലിക്കോളൂ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രജമാനം യശോദാഭിയോ യുഗലതാവമാനം പരാമൃഷ്ടമത്യന്തതോ ധൃത്യഗോപ്യാം രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സദന്തനേത്രം മുഹുശ്വാസകം ഭാത്രീരേഖാംഗകണ്ഠ ദിദഗ്രൈവം ദാമോദരം ഭക്തിബന്ധം ഇതി ദൃക്ഷ്വാ ലീലാഭിരാനന്ദകുംഭേ സ്വദോഷം നിമഞ്ജന്തം ആജ്ഞാപയന്തം ത്വദീയേക്ഷിതജ്ഞേഷു ഭക്തിർജിതത്വം പുനഃ പ്രേമദസ്തം ശതവൃത്തി വന്ദേ വരം ദേവാമൃതം ന മോക്ഷവതിം വാ ന ചാന്യം ഋണേഹം വരോഷാദപീഠ ഇദം ദേവ പൂർണ്ണാദ ഗോപാലപാലം സദാ മേ മനസ്യ വിരസ്തം കിമന്യേ ഇദം തേ മൂകാംബോജം അത്യന്തനീലൈർ ഹൃദം കുണ്ഡലേ സ്നിഗ്ധരക്തൈശ്ച ഗോപ്യാ മുഹുചുംബിതം ബിംബരക്താതരം മേ മനസ്യ വിരസ്താം അലം ലക്ഷലാഭേ നമോ ദേവാ ദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജലഭിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം പദാനോ ഗൃഹാണേശ മാം അജ്ഞാമേദ്യക്ഷിദൃശ്യാം കുബേരാത്മജൗ ബദ്ധമൂർത്തൈവ യദ്വദ് ത്വയാ മോചിതൗ ഭക്തിഭാജൗ ഹൃദൗ ച തദാ പ്രേമ ഭക്തിം സ്വകാമേ പ്രയച്ഛ ന മോക്ഷേ ഗൃഹോ മേ സ്ഥിതമോദരേഹ നമസ്തേസ്തു ദാംനേ സ്ഫുരദീപ്തിദാംനേ ത്വദീയോദരായാത വിശ്വാസ്യ ദാംനേ നമോ രാധികായൈ ത്വദീയപ്രിയായൈ നമോ അനന്തലീലായ ദേവായ തുഭ്യം നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രജമാനം. ഹരേ കൃഷ്ണ. താങ്ക് യു മാഡം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓക്കെ, എല്ലാവരും മ്യൂട്ട് ചെയ്യുക. ഹരേ കൃഷ്ണ ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിന്ന് 17ാമത്തെ ചാപ്റ്റർ 18ാമത്തെ ചാപ്റ്റർ ഹർഷോത്മത പ്രേമിയുടെ സ്വഭാവം. ഹർഷോത്മത പ്രേമി എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രേമത്തിന്റെ ആ ആനന്ദം ആ വ്യക്തിക്ക് അനുഭവിക്കാൻ തുടങ്ങി. നമ്മൾ പറഞ്ഞില്ലേ, ആ അൾട്ടിമേറ്റ് പോയിന്റ് എന്ന് പറഞ്ഞില്ലേ, അവിടെ എത്തുമ്പോൾ ആ പ്രേമബന്ധം, ആ പ്രേമത്തിന്റെ ആനന്ദം ആ വ്യക്തിക്ക് അനുഭവിക്കാൻ തുടങ്ങി. അപ്പൊ ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന സ്വഭാവം, ആ വ്യക്തിയിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അത് ആ ലെവലിൽ എത്തിക്കഴിയുമ്പോ നമുക്ക് ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ, അതായത് ഭൗതികമായിട്ടുള്ള ലക്ഷണങ്ങളാണ് പറയുന്നത്. അടുത്തതായി കൃഷ്ണാത്മകമായി ഹർഷോത്മത പ്രേമം വളർത്തിയിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങൾ രൂപഗോസ്വാമി വിവരിക്കുന്നു. അപ്പൊ ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന ഭൗതികമായിട്ടുള്ള സാധാരണ രീതി എന്തൊക്കെ ആ വ്യക്തിയെ നമുക്ക് കാണുമ്പോൾ നമുക്ക് അവർക്ക് തോന്നും. അപ്പൊ എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അപ്പൊ അവരെന്തായിരിക്കും, തന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന് ഉപയോഗിക്കാൻ ഉത്സുകരായിരിക്കും. അവർക്ക് വേറെ ഒന്നും കാര്യം അവർക്ക് ചിന്ത ഉണ്ടാവില്ല, ഭഗവാന്റെ സേവനം മാത്രമായിരിക്കും അവരുടെ മൈൻഡ്. ഒന്ന്, ഒരിക്കലും അലസനായിരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. ഫുൾ ടൈം വർക്ക് ചെയ്യുമായിരിക്കും അവര്. ഒരിക്കലും അലസനായിട്ട് ഇരിക്കില്ല അവര്. ദിവസം മുഴുവൻ യാതൊരു വ്യതിചലനവും കൂടാതെ സേവനം നടത്താനാണ് ഇങ്ങനെയുള്ളവരുടെ ആഗ്രഹം. അതായത് യാതൊരു വ്യതിചലനവും കൂടാതെ, അതായത് ആ പ്രേമബന്ധം, ആ സ്നേഹബന്ധത്തിൽ എപ്പോഴും നിലനിൽക്കാണ്. അതിലൊരു വ്യതിചലനം കൂടാതെ എപ്പോഴും ഭഗവത് സേവനം, അത് മാത്രം മനസ്സിലുണ്ടാവുക. എപ്പോഴും അടക്കമുള്ളവന് സ്ഥിരം പരിശ്രമിയുമായിരിക്കും. അടക്കമുള്ളവൻ, ആ ഡിസിപ്ലിൻ എന്ന് പറയില്ല നമ്മൾ, എപ്പോഴും നമ്മൾ കറക്റ്റായിട്ട് ഇന്ന സമയത്ത് എണീക്കുന്നു, ഇന്ന സമയത്ത് എത്തിച്ചാണ് ഒരു ഡിസിപ്ലിൻ. അതാണ് അടക്കമുള്ളവന് സ്ഥിര പരിശ്രമം.
ഉണ്ടായിരിക്കും. ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. ഭൗതികമായിട്ട് എന്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാലും, കല്ല് വെച്ചാലും പൊന്ന് വെച്ചാലും ഓരോ അവസ്ഥ അതിന് പറഞ്ഞത് അവിടെ ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. താൻ നൽകുന്ന സേവനത്തിന് ഭൗതിക ആദരവ് പോലും ആഗ്രഹിക്കുന്നില്ല. ഒരു ആദരവ് ഇപ്പൊ നമ്മൾ ചെന്ന് ആചാര്യനല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്ത് പറഞ്ഞാലും ആ വ്യക്തിക്ക് അതൊന്നും ഒരു ബന്ധം ഉണ്ടാവില്ല. ആദരവ് തന്നെ സ്വീകരിക്കണം. ആദരവ് മാത്രമല്ല, അതേപോലെ ആ വ്യക്തിന് എന്ത് പറഞ്ഞാലും ആ വ്യക്തിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഭൗതികത വിട്ടു കഴിഞ്ഞു. അതുകൊണ്ട് അതേ ഭൗതിക ആദരവ് പോലും ആഗ്രഹിക്കുന്നില്ല. കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറപ്പിച്ച് വിശ്വസിക്കുന്നു. തന്നിൽ ഭഗവാന്റെ കാരുണ്യം ഉണ്ട് എന്നുള്ള വിശ്വാസം അത് ഉറപ്പിച്ചിട്ടുണ്ടാവും വ്യക്തി. അതാണ് അതിന്റെ പ്രത്യേകത. വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും. ഏത് സമയത്തും ആ വിശ്വാസം ഉണ്ടാവും. അതേപോലെ തന്നെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ അത്ര ഇൻട്രസ്റ്റ് ആയിരിക്കും ആ വ്യക്തിക്ക്. തിരുനാമം ഉരുവിടുന്നതിന് സദാ തൽപരൻ. ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടുമ്പോ അതിൽ ആനന്ദം കിട്ടി തുടങ്ങി. അതാണ് പ്രത്യേകത. നമ്മളിപ്പോ സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യണം, നമ്മൾ എന്താണ് ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, ആ ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് അപ്പൊ ഇത് ഒരു നിയമം പോലെ നമ്മൾ പറഞ്ഞു സാധന ഭക്തിയിൽ പൊസിഷനാണ് നമ്മളെ. അപ്പൊ നമുക്ക് മുഴുവൻ ആഗ്രഹം ചെയ്യണം എന്ന് വിചാരിച്ചിട്ടായിരിക്കും ചെയ്യണത്, അല്ലെ? അപ്പൊ അതിൽ കുറെ തെറ്റുപറ്റുകൾ പറ്റും. നമുക്ക് പറയാൻ തെറ്റുപറ്റുകൾ പറ്റും. നമ്മുടെ ചിന്തകൾ പോവും, അറിയാതെ പോവും. അങ്ങനെ പല കാര്യങ്ങളും ഭൗതികമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്ന കാരണം കൊണ്ട് ഇതൊക്കെ നമ്മളേക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ശരിക്കും നമ്മൾക്കായി ആനന്ദം നമുക്ക് അനുഭവിക്കണില്ല. ഇവര് ഈ ഭക്തിയിലേക്ക് അത്ര ഉയർന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരായ തിരുനാമം ഉരുവിടുന്ന സമയത്ത് സദാ സംതൃപ്തനായിരിക്കും. അത്ര ആഗ്രഹം ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കും. നമുക്കറിയാം, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ അതിന്റെ പറയാൻ നടക്കണ പോലെ ഭഗവാന്റെ സർവശാസ്ത്രീയ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകർ. അപ്പൊ അതുപോലെ തന്നെ ഭഗവാന്റെ സർവശാസ്ത്രീയ ഗുണഗണങ്ങൾ വർണ്ണിക്കുക, എപ്പോഴും ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കാൻ എപ്പോഴും ആഗ്രഹം ഉണ്ടായിരിക്കുക. എത്ര പറഞ്ഞാലും നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ ലോജിക്ക് ചിന്തിച്ചാൽ മതി. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിനെ പറ്റി നമുക്ക് എത്ര പറഞ്ഞാലും മതി വരില്ല, അല്ലെ? എന്ത് കൊടുത്താലും മതി വരില്ല. അവരില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ആ ലെവലിലാണ് ഭക്തനെ നമ്മൾ കണക്കാക്കി എടുക്കേണ്ടത്. അങ്ങനെ ഉയർന്ന് ആ ലെവലിൽ നമ്മൾ എത്തുന്ന പറയുന്നത്. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടൻ. മധുര, വൃന്ദാവനം, ദ്വാരക തുടങ്ങിയ സ്ഥലങ്ങൾ. അപ്പൊ ഭഗവാനായിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ നമുക്കറിയാം, മധുര, വൃന്ദാവനം, ദ്വാരക. അവിടെ അപ്പൊ ബാക്കിയുള്ള സ്ഥലങ്ങൾ ഇല്ലേ എന്നല്ല, അവിടെ ഉണ്ട്. പക്ഷെ എന്താണ്, ഇവിടെ കൂടുതൽ ഇമ്പോർട്ടൻസ് ആ ഭക്തന് തോന്നും. കാരണം അത് ഭഗവാൻ അവിടെ അനുഭവിച്ചാണ്, അവിടെ ജീവിച്ചാണ്, അവിടെ ലീലകൾ നടന്ന സ്ഥലങ്ങളാണ്. അപ്പൊ അതിന്റെ ഒരു ആത്മീയമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായിരിക്കും. അതാണ് പറയുന്നത്, അവിടെ നിൽക്കാൻ ആഗ്രഹിക്കും. പ്രത്യേകിച്ച് വലിയ വലിയ ആചാര്യന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് വൃന്ദാവനായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അത് ശരിക്കും ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഒന്നുമില്ല, വലിയ വലിയ ആചാര്യന്മാർ മുഴുവൻ അവിടെ ആയിരുന്നു, അല്ലെ? അവരുടെ ജീവിതവും സമാധിയും അവരുടെ പ്രവർത്തനങ്ങളും ഇതൊക്കെ അവിടെയാണ്. അപ്പൊ നമ്മൾ അറിയാത്ത പല ശക്തികൾ അവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഗുരുക്ഷേത്രത്തിൽ എന്താണ് ഇത്ര പ്രത്യേകത? അത്ര വലിയ വലിയ ആത്മാക്കൾ വന്നു പോണ സ്ഥലങ്ങളാണ്. നമ്മൾ കാണുന്നില്ല, നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെ? അവിടെ അത് കാരണം കൊണ്ട് അതേപോലെ തന്നെ മഹാക്ഷേത്രങ്ങളിൽ നമ്മൾ അതെന്ന് പറഞ്ഞ ഈ മാസം നമ്മൾ ഒന്നും പറ്റിയില്ലെങ്കിൽ അങ്ങനത്തെ ക്ഷേത്രങ്ങളിലൊക്കെ നമ്മുടെ മഹാക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ സന്ദർശിക്കണം. കാരണം ഈ സമയത്ത് ഇങ്ങനത്തെ വലിയ വലിയ ആചാര്യന്മാരും പിന്നെ നമ്മൾ അറിയാത്ത പല ശക്തികളും അവിടെ വന്നു പോകുന്നുണ്ട്, നമുക്കറിയില്ല. അപ്പൊ അതിനൊക്കെ നമ്മൾ കണക്ഷൻ കിട്ടാണ് നമുക്ക്, അല്ലെ? നല്ലൊരു സ്ഥലത്ത് ചെല്ലുമ്പോ നമ്മൾ സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി. നല്ല പോസിറ്റീവ് ആയിട്ടുള്ള സ്ഥലത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവ്സ് ഫീൽ ചെയ്യും. വളരെ സിമ്പിൾ ആയിട്ട് ലോജിക്കാണ്. ഇത് തന്നെയാണ് അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്. പക്ഷെ അതിൽ വേറെ കാര്യങ്ങൾ അതിലേക്ക് നമുക്ക് കടക്കണ്ട. അപ്പോൾ ഇങ്ങനെയാണ് കാര്യം. അപ്പൊ ഇത്രയും കാര്യങ്ങളായിരിക്കും സാധാരണ അശ്വത്ഥ പ്രേമിയുടെ സ്വഭാവം എന്ന് പറയുന്നത്. അവരുടെ ലക്ഷണങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അതിനൊക്കെ നമുക്ക് നമ്മളെ രീതി പറയുമ്പോൾ അതിനൊക്കെ കുറച്ച് സമയം പിടിക്കും. പക്ഷെ നമ്മളെ പ്രോസസ്സാണ്. നമ്മൾ സ്റ്റാർട്ടായി കഴിഞ്ഞു. പിന്നെ അവരെ പ്രത്യേകതകൾ പറയുന്നത് സമയത്തിന്റെ ഉപയോഗം. അവർ ഒരു സെക്കൻഡും കളയില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ വേസ്റ്റ് ആണ്. നമ്മൾ പറയുന്നുണ്ട് 7 മണിക്കൂർ നമ്മൾ ഉറങ്ങുന്നുണ്ട്, അത് കഴിഞ്ഞു. ബാക്കിയുള്ള സമയങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തരാം നമ്മളെ സമയത്തിന്റെ വളരെ ഒരു 50 അല്ലെങ്കിൽ എത്ര % ആണ് വെറുതെ കളയുന്നത് ശ്രദ്ധിച്ചാലേ. ഈ സമയത്തിന് അവർക്കറിയാം മനുഷ്യ ജീവിതം ഇത്രയേ ഉള്ളൂ. കറക്റ്റ് നമ്മളെ ശ്വാസം അടക്കം കൗണ്ടാ ഇങ്ങോട്ട് പോരുന്നതിന് മുന്നേ കൗണ്ട് ചെയ്തിട്ടാണ് പറയും. ആചാര്യന്മാര് തമാശ രൂപമാണ് സത്യസന്ധമാണെന്ന് അറിയില്ല. പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് അധികം ശ്വാസം വലിക്കരുതെന്ന് പറയാം.
ഉള്ളിൽ ശ്വാസം വലിച്ചു കഴിഞ്ഞാൽ ശ്വാസം അവിടെ കൗണ്ടായി എന്നാ പറയുന്നത്. അറിയില്ല അതിനെ പറ്റി, ഞാൻ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ അത് പറഞ്ഞ സമയത്തിന്റെ ഉപയോഗം, കൃഷ്ണോത്മുഖമായി ഹർഷോത്മക പ്രേമം വളർന്നിട്ടുള്ള കളപ്പറ്റ ഭക്തർ തന്റെ വാക്കുകൾ സദാ പ്രാർത്ഥനയ്ക്കായി വിനിയോഗിക്കുന്നു. അവര് തന്റെ വാക്ക് വെറുതെ നമ്മള് വാചകസർത്തല്ല ചെയ്യാം, വെറുതെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യമില്ല. അവര് അത് എന്തിനാ ഉപയോഗിക്കുന്നത്? ഭഗവാന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയായിരിക്കും അവര് അത് ഉപയോഗിക്കുന്നത്. പിന്നെ ഉള്ളിൽ സദാ കൃഷ്ണചിന്തയായിരിക്കും. ശരീരത്തെ ഭഗവാനെ സ്മരിക്കാനോ അതേപോലെ മറ്റ് സേവനങ്ങളിലേക്കോ പുറപ്പെടുവിക്കും. അപ്പൊ നമുക്കറിയാം 3 കാര്യം കൊണ്ടാണ് നമുക്ക് എന്തൊരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ? ഭഗവാനെ സേവിക്കുക എന്ന് പറയുമ്പോ നമ്മുടെ മനസ്സുകൊണ്ട്, പിന്നെ നമ്മുടെ വാക്കുകൊണ്ട്, പിന്നെ നമ്മുടെ ശരീരം കൊണ്ട്. ഈ 3 നമ്മുടെ ശരീരവും മനസ്സും വാക്കും ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക ഏത് സമയവും. അതാണ് സമയത്തിന്റെ ഉപയോഗം പറയുന്നത്. ഹർഷോത്മക പ്രവർത്തനങ്ങൾ ചിലപ്പോൾ കണ്ണീർ പൊഴിക്കും. ഇങ്ങനെ ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിന് വിനിയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷവും പാഴാക്കില്ല, ഒരു സമയവും അവര് പാഴാക്കില്ല. മറ്റുള്ള കാര്യങ്ങൾക്ക് യാതൊരു ഇമ്പോർട്ടൻസും അവർ കൊടുക്കില്ല. എല്ലാതും ഭഗവാനായിട്ട് നമ്മളോടും പറയണത് അത് തന്നെയാണ്. നമ്മൾ പല ആക്ടിവിറ്റീസുകൾ ഉണ്ടെങ്കിൽ കൂടിയും കൂടുതൽ ആക്ടിവിറ്റീസ് നമ്മൾ എന്താണ് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കുക. സാധാരണ രീതിയിൽ ഇപ്പൊ നമ്മളൊരു ബുക്ക് വായിക്കുന്നുണ്ട്, പല നോവലുകളും പല കാര്യങ്ങളും വായിക്കുന്നുണ്ട് അല്ലെ? അതൊരു ടൈം പാസ് ആണ്. അത് നമ്മൾ ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കും, അതിൽ ആനന്ദം നമുക്ക് കിട്ടും. ആദ്യം ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ പതുക്കെ ശരിക്കും ഒരു ഭക്തനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ കിട്ടും. അതാണ് പല ലെവലിൽ എന്ന് പറയുന്നത്. നമ്മള് ഇപ്പൊ അതിന് ഗുരു മഹാരാജും ജയപ്രകാശ് സ്വാമി മഹാരാജിന്റെ കഥ പറയുമ്പോൾ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഭാത് സ്വാമി ആദ്യമായിട്ട് കണ്ടിട്ട് ഫസ്റ്റ് പറഞ്ഞ് നാമം ജപിക്കാന്ന് പറഞ്ഞു. അദ്ദേഹം, അതായത് ഗുരു മഹാരാജ് അന്ന് തന്നെ 16 ആയിക്കൂടിയിരുന്ന് ജപിച്ച്. മനസ്സിലായി? അയ്യൊരു പറയില്ലേ, അതിനോടുള്ള ആഗ്രഹം, അതാണ് അതിന്റെ പ്രത്യേകത. അതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അത് പല കണക്ഷനും അത്ര ജന്മങ്ങളൊക്കെ ചെയ്തിട്ടാണ്. പക്ഷെ അതാണ് പല ഭക്തന്മാരിൽ തന്നെ പല ലെവലിലും. അപ്പൊ അവര് സമയം എന്തിനു ഉപയോഗിക്കാന്ന് പറയുന്നത് ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. മറ്റുള്ള ഒരു കാര്യത്തിനെ അവർ ഉപയോഗിക്കില്ല, സമയം വേസ്റ്റ് ചെയ്യില്ല. കാരണം നമുക്ക് ലിമിറ്റഡ് സമയമുള്ളൂ. ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് സാധാരണ സയൻസ് പരം അറിയാം എത്ര കാലഘട്ടങ്ങളുണ്ട്. സയൻസ് വെച്ച് നോക്കിയാൽ തന്നെ നമുക്കറിയാം. അപ്പൊ നമ്മളെ ജീവിതം എന്ന് പറയുന്നത് ഒന്നുമില്ല. നമ്മളിപ്പോ ഇതൊക്കെ പറഞ്ഞല്ലേ, ബ്രഹ്മാവിന്റെ ആയുസ്സൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മുടെ ആയുസ് നമുക്ക് ചിന്തിക്കാനും കൂടി ഇല്ല. ആയ സമയം എന്ന് പറഞ്ഞാൽ അത്ര അപൂർവമാണ്. അത്രയും ഒരു സമയം മാത്രമേ മനുഷ്യജന്മമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അത് നമ്മൾ വേസ്റ്റ് ആക്കി കളയരുത്, അത് നമ്മളെ ഉപയോഗിക്കണം. അതാണ് ഇതിൽ കൂടെ ആ സമയത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് പറഞ്ഞത്. പിന്നെ സ്ഥിരമായിട്ടൊരു ഉത്സാഹം, അസ്വസ്ഥതയ്ക്ക് വേണ്ടത്ര കാരണമുള്ളപ്പോൾ പോലും തീരെ അസ്വസ്ഥനാകാത്തവനാണ് അടക്കമുള്ളവനും സ്ഥിരോത്സാഹിയും എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഭൗതിക ലോകം കണ്ടാലറിയാം, നമുക്കിവിടെ അങ്ങനെ കറക്റ്റ് അതേ രീതിയിൽ നിൽക്കാൻ കഴിയില്ല. അത്രയും പ്രശ്നങ്ങളാണ്. നമുക്ക് സംസാരിക്കാതിരിക്കണമെന്ന് പറ്റും, അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും. പക്ഷെ അവിടെ നമ്മൾ അടക്കം, ക്ഷമ, അത് നമുക്ക് വേണം എന്ന് പറയുന്നത്. മരങ്ങളെ പോലെ എന്നൊക്കെ പറയുന്നത് അതാണ്. മനുഷ്യനൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ? എന്ത് ചെയ്താലും ആയ അവസ്ഥയിലേക്കൊക്കെ നമ്മൾ മാറണം. അതായിരിക്കും ശരിക്കും ഈ ഹർഷോത്മക പ്രേമത്തിലേക്ക് ഉയർന്ന വ്യക്തിയുടെ ലക്ഷണം. അവരത് സ്ഥിരം ഉത്സാഹമായിരിക്കും. എന്ത് തന്നെ ഭൗതിക പ്രശ്നങ്ങൾ ഉണ്ടായാലും അവരെപ്പോഴും എന്താണ് സ്ഥിരോത്സാഹിയായിരിക്കും. ഇപ്പൊ നമ്മളോട് ഒരു കാര്യം, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം 10 പ്രാവശ്യം നടക്കാണ്ടാവുമ്പോൾ പിന്നെ ഇനി നടക്കൂല, ഇനി എന്താ നമ്മൾ അതിന്റെ പറയെ കൊണ്ട് നമ്മൾ ചിന്തിക്കുക അല്ലെ? വീണ്ടും അവിടെ നമ്മൾ ബാക്കിലേക്ക് പോരും. നമ്മൾ 1 പ്രാവശ്യം ചെയ്ത്, പിന്നെ 2 പ്രാവശ്യം ചെയ്ത്, 3 പ്രാവശ്യം ചെയ്ത്, എന്നിട്ട് നടക്കണില്ല, പിന്നെ അവിടെ വെച്ച് നിർത്തും നമ്മൾ, പിന്നെ നമ്മൾ മുന്നിലേക്ക് പോവില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഭക്തന്മാര് പിറകെ നടക്കും. ഭഗവാന് വേണ്ടി എത്ര ചെയ്താലും അവർ നിർത്തില്ല. അതാണ് എന്ന് പറയുന്നത്. അടക്കവും സ്ഥിരോത്സവം ഉള്ളയാളിന് ഏറ്റവും നല്ല ഉദാഹരണം പരീക്ഷത്തിൽ കാണാം. തന്റെ മരണസമയത്ത് ചുറ്റിലുമുണ്ടായിരുന്ന മഹർഷിമാരുടെ അദ്ദേഹം പറഞ്ഞു, മഹാബ്രാഹ്മണരെ, നിങ്ങൾ എന്നെ എപ്പോഴും നിങ്ങളുടെ അർപ്പിത ദാസനായി കണക്കാക്കണം. ഭഗവാൻ കൃഷ്ണന്റെ പാദാരന്ധ്യങ്ങളിൽ എന്നെ മനസ്സുറപ്പിക്കാൻ ഞാൻ ഗംഗാതീരത്ത് വന്നത്. എന്നെ അനുഗ്രഹിച്ചാലും ഗംഗാമാതാവും എന്നിൽ സംതൃപ്തനായി തീരട്ടെ. ബ്രാഹ്മണപുത്രന്റെ ശപം എന്നിൽ പതിക്കട്ടെ. ഞാനത് കാര്യമാക്കുന്നില്ല. എന്റെ ജീവിതത്തിൽ അവസാന നിമിഷങ്ങളെല്ലാം ദയവായി വിഷ്ണുവിന്റെ തിരുനാമം ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന് സർവശാസ്ത്രീയ ഗുണഗണങ്ങൾ സാക്ഷാത്കാരി എനിക്ക് സംഗതിയായി തീരട്ടെ. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന്റെ പറഞ്ഞ ഉത്സാഹമാണ്. എന്ത് തന്നെയായാലും
ഞാൻ ഭഗവാനെ ആരാധിക്കുന്നുള്ള അവസ്ഥ. അതാണ് ഭാഗവതത്തിലായ കഥ പറഞ്ഞു തരുന്നത്. ആ അവസ്ഥ അതാണ് സ്ഥിരമായിട്ട് എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കണം എന്നുള്ള ഒരു മനസ്സ് വരാം. വേറെ ഒന്നുമില്ല, സ്ഥിരമായ ഉത്സാഹം എപ്പോഴും നമ്മളിൽ ഉണ്ടായിരിക്കുക. മഹാരാജാവിന്റെ ഈ പെരുമാറ്റം ജീവിതത്തിലെ അന്തിമ നിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലം, ആ മനസ്സിനെ സ്വച്ഛന്തമായ നില, ഇതെല്ലാം അടക്കത്തിനുള്ള ഉദാഹരണമാണ്. കൃഷ്ണോത്മുഖമായ ഹർഷോത്മകം പ്രേമം വളർന്നു കഴിഞ്ഞിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങളാണ് ഇതെല്ലാം. അതായത് സാധാരണ രീതിയിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, പരിശുദ്ധ മഹാരാജന്റെ സ്ഥിതി നമുക്കാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലോ, അന്ന് തൊട്ട് നമ്മുടെ ഉറക്കം പോകും. ഒന്നും വേണ്ട, ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ ഒന്ന് നന്നായിട്ട് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ പകുതി ജീവൻ നമ്മളവിടെ പോകും അല്ലെ. എന്താണ് ഞാൻ അടുത്തത് പറയാൻ പോകുന്നത് അല്ലെ. ഇത് നോക്കി പരിശുദ്ധ മഹാരാജന് ദിവസം അടക്കം അറിയാം. അതാണ് പറഞ്ഞത്. എന്നിട്ടും എന്താണ് അത് അക്സെപ്റ്റ് ചെയ്യണം. അതാണ് അതിന്റെ പ്രത്യേകത. അതാണ് ക്ഷമശീലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനൊരു ഉദാഹരണമാണ്. ഹർഷോത്മക പ്രേമം വളർന്നു കഴിഞ്ഞിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങൾ ഇതാണ്. സ്ഥിരമായിട്ടുള്ള ആ ഉത്സാഹം ആ വ്യക്തിയിലേക്കാണ്. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ആ വ്യക്തി ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ കണക്ഷൻ കിട്ടില്ല. കാരണം എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ആ ഉത്സാഹം, ആ സ്ഥിരത ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കും. അടുത്തത് അനാസക്തി. ഇന്ദ്രിയങ്ങൾ, ഇതൊക്കെ ഇവരെ പ്രത്യേകിച്ച് പറഞ്ഞ ഹർഷോത്മക പ്രേമം എത്തിയിട്ടുള്ള വ്യക്തികളുടെ പ്രത്യേകതകളാണ് ഇതൊക്കെ. അനാസക്തി, ഇന്ദ്രിയങ്ങൾ എപ്പോഴും വിഷയസുഖങ്ങൾ കൊതിക്കുന്നു. എന്നാൽ ഭക്തൻ കൃഷ്ണോത്മകം അതീന്ദ്രിയ പ്രേമം വളരുമ്പോൾ ഇന്ദ്രിയങ്ങളുടെ ഭൗതിക സുഖങ്ങളിൽ ആകർഷണമാകുന്നില്ല. അതാണ് സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും ഭൗതികതയിലുള്ള വ്യക്തികളാണ് അല്ലെ. നമുക്ക് ഇന്ദ്രിയത്തിന്റെ പിറകെയാണ് നമ്മളെല്ലാവരും പോണത്. പക്ഷെ ഭഗവാനിലായ ആഗ്രഹം വന്നിട്ടുള്ള വ്യക്തികൾക്ക് ഇന്ദ്രിയ സുഖങ്ങളിൽ ആകർഷകരാകുന്നില്ല. അതാണ് അനാസക്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അനാസക്തി നമുക്ക് വേറെ രീതി ചെയ്യുന്നുണ്ട്. നമുക്കത് വേണ്ട, ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിലും പുറമെ നമ്മൾ വേണ്ടാന്ന് വെക്കുന്നത്. അത് ഫസ്റ്റ് ലെവല്. ഇപ്പൊ നമ്മളൊക്കെ അങ്ങനെയാണ് ചെയ്യണത് അല്ലെ. പല കാര്യങ്ങളും നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് വേണ്ടാന്ന് വെക്കുന്ന രീതി, അതല്ല ശരിക്കും അനാസക്തി. നമ്മൾ ഉള്ളോണ്ട് അത് നമ്മളെ ബന്ധപ്പെടുന്നില്ല. ഈ ഒരു സബ്ജക്റ്റ് അവിടെ എന്തിരുന്നാലും നമ്മളെ ഫീൽ ചെയ്യാത്ത ഒരവസ്ഥ, അതാണ് ശരിക്കും അനാസക്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ അവിടേക്ക് ഒന്നും എത്തില്ല. അത് കാരണം നമ്മൾ അത് പ്രാക്ടീസ് ചെയ്തെടുക്കാണ്. മനസ്സിന്റെ ഈ അവസ്ഥ വിശേഷത്തിനാണ് അനാസക്തി എന്ന് പറയുന്നത്. ഭരത മഹാരാജാവിന്റെ സ്വഭാവവുമായി ബന്ധപ്പെടുത്തി അനാസക്തിക്ക് നല്ലൊരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ഇങ്ങനെ പറഞ്ഞു: ചക്രവർത്തി ഭരതൻ കൃഷ്ണന്റെ പാദകമലയുടെ സൗന്ദര്യത്തിൽ ആകർഷനായി നന്നേ ചെറുപ്പത്തിൽ തന്നെ കുടുംബം, സന്താനങ്ങൾ, സുഹൃത്തുക്കൾ, രാജ്യം തുടങ്ങിയവയെല്ലാം ആസക്തി ഉപേക്ഷിച്ചു. അസ്പൃശ്യമായ വിസർജത്വത്തെ എന്ന പോലെ. അപ്പൊ എന്താണ് അതിന് ഉദാഹരണം പറയണ ആരിന്? ചക്രവർത്തി ഭരത മഹാരാജാവ് അല്ലെ. ഭരത മഹാരാജാവിന് ഇതെല്ലാതുണ്ട്. പക്ഷെ ആ വ്യക്തിക്ക്, ഭരത മഹാരാജാവിന് ഇതൊന്നും ഒരു ആസക്തി ഉണ്ടായിരുന്നില്ല. ആസക്തി ഇല്ലാതിരിക്കുക, ആസക്തി വേണ്ടാന്നല്ല വെക്കുന്നത്. ഇത് രണ്ടാണ്. ഒന്ന് ആസക്തി, നമുക്ക് സാധനം ഉണ്ട്. ഇപ്പൊ നമ്മളെ എടുത്ത് ഒരു പാൽപ്പായസം ഇരിക്കണം, നമ്മളത് വേണ്ടാന്ന് വെക്കണം. പക്ഷെ അതിനുള്ളിൽ ആഗ്രഹം നമ്മളുണ്ട്. പക്ഷെ ചില വ്യക്തികൾക്ക് എന്താണ്, അതിനോട് ആസക്തി ഉണ്ടാവില്ല, ആഗ്രഹം ഉണ്ടാവില്ല. അതാണ് പറഞ്ഞത്. അതാണ് ശരിക്കും ഒരു ഭക്തൻ എന്ന് പറയുന്നത്. അതാണ് ഭരത മഹാരാജന്റെ കുടുംബം അല്ലെങ്കിൽ ചക്രവർത്തി പദം, ഇതിനോടൊന്നും യാതൊരു ഇതില്ലാത്ത. ഇപ്പൊ നമ്മുടെ നാട്ടിലും ചെറിയ ചെറിയ വ്യക്തികൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനത്തെ ഭൗതിക രീതിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അനാസക്തി എന്നാൽ സുഖഭോഗങ്ങളുടെ പ്രലോഭനങ്ങളിൽ നിന്ന് കൃത്യമായി ഒഴിഞ്ഞു മാറൽ എന്നല്ല അർത്ഥമാക്കുന്നത് എന്ന് ഇത് വ്യക്തമാക്കുന്നു. അപ്പൊ നമ്മള് ഇപ്പൊ ഒരു ഇങ്ങനെ ഒഴിഞ്ഞു മാറലല്ല, നമുക്കത് വേണം പക്ഷെ അത് ശരിയല്ല എന്ന് വെച്ചിട്ട് നമ്മൾ മാറി നിൽക്കുന്നത്, അതല്ല ശരിക്കും അനാസക്തി. ഇത്തരം പ്രലോഭനങ്ങളുടെ സാന്നിധ്യത്തിൽ പോലും ഭൗതിക സുഖഭോഗങ്ങൾക്ക് ആകർഷിക്കപ്പെടാതെ നിൽക്കുന്ന കഴിയുന്നവനാണ് അനാസക്തൻ എന്ന് പറയുന്നത്. ഇതൊക്കെ അവിടെ കണ്ണുകൊണ്ട് കണ്ടാലും നമ്മൾ കേട്ടാലും അനുഭവിച്ച് ഇതൊന്നും നമ്മളെ ബാധിക്കാതിരിക്കുക. അനാസക്തി എന്ന് പറഞ്ഞ അതാണ് എന്ന് പറയാം. തുടക്കത്തിൽ ഒരു പ്രാരംഭ ഭക്തൻ എല്ലാത്തരം വിലോഭനീയമായ ആകർഷണങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ ശ്രമിക്കണം. അപ്പൊ ഒരു ഭക്തൻ, നമ്മള് ഭക്തനാവാൻ ശ്രമിക്കുന്നവരാണ് അല്ലെ. അപ്പൊ ഭക്തൻ എന്ന് ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് ഈ ലെവലൊന്നും ആയിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്താണ്, അത് നമ്മൾ ചെയ്യണം. അതൊരു നിയമമാണ്, നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത്. എന്നാൽ എല്ലാത്തരം പ്രലോഭനങ്ങളുടെയും സാന്നിധ്യത്തിൽ പോലും വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുന്ന എന്നാണ് യഥാർത്ഥ ഭക്തന്റെ നില. അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം ഇതാണ്. ഇവര് ഭക്തനായി കഴിഞ്ഞാൽ ഇതിലൊന്നും പെട്ടുപോകില്ല. കാരണം ഈ ഭക്തൻ ഇതൊന്നും ഒരു ബന്ധമില്ല. അതാണ് കാര്യം. നമ്മൾ എന്താണ്, ബന്ധമാണ്, പക്ഷെ എന്നാലും നമ്മൾ മാറ്റി വെക്കുകയാണ്. അതാണ് നമ്മൾ സാധന ഭക്തിയിൽ കൂടെ നമ്മൾ ചെയ്തുകൊണ്ട് വരുന്നത്. അഹങ്കാരമില്ലായ്മ.
ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളുടെ ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കാരിയാകാതിരിക്കുമ്പോൾ അയാളെ നിരഹങ്കാരി എന്ന് വിളിക്കുന്നു. അപ്പൊ എന്താണ്, നമ്മള് ഭക്തിയിലേക്ക് ഉയരുമ്പോൾ പല ഗുണങ്ങളും ആ ഭക്തനിൽ വരും. അതിൽ അഹങ്കാരം ഇല്ലാതിരിക്കുക, അഹങ്കാരത്തെ പറ്റി തന്നെ ചിന്തിക്കൂല. അതാണ് പറഞ്ഞു അയാളെയാണ് നിഹങ്കാരി എന്ന് വിളിക്കുന്നത്. ചക്രവർത്തി ആയിരുന്നിട്ട് കൂടി ഭരത് മഹാരാജാവ് കൃഷ്ണോത്മകമായ ഹർഷോത്മത പ്രേമം വളർന്നതിന്റെ ഫലമായി അവധൂതനായി മാറി. തന്റെ രാഷ്ട്രീയ ശത്രുക്കളും അസ്പൃശ്യരുടെയും പോലും ഗൃഹങ്ങളിൽ നിന്ന് ഭിക്ഷ യാചിച്ചിരുന്നെന്ന് പത്മപുരാണത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. അപ്പൊ ആ ലെവലിൽ എത്തുമ്പോൾ അതാണ് നമ്മളെല്ലാവരും ഒരേപോലെ കാണുന്നത്. അവിടെ ശത്രുവില്ല മിത്രമില്ല, എല്ലാവരും ഒരേപോലെ കാണുന്നത്. അവിടെയല്ല അഹങ്കാരമില്ലാത്തൊരവസ്ഥ. അപ്പൊ എന്താണ്, അവരെടുത്തു പോയിട്ടും ഭിക്ഷ യാചിക്കാൻ ഒരു വിഷമം ഉണ്ടായിരുന്നില്ല. ആർക്ക്? ഭരത മഹാരാജൻ ചക്രവർത്തിയാണ്. അപ്പൊ അതാണ് പറഞ്ഞത്, അത് പത്മപുരാണത്തിൽ പ്രസ്താവിച്ചത്. അതാണ് അഹങ്കാരം ഇല്ലായ്മ എന്ന് പറയുന്നത്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ അവര് എല്ലാവരും എന്റെ അടുത്തേക്ക് വരട്ടെ, ഞാനാണ് ഏറ്റവും വലുത് അല്ലെ എന്ന് ചിന്തിക്കുമ്പോഴാണ് അഹങ്കാരം നമ്മൾ സാധാരണ രീതിയിൽ പറയുന്നത്. അപ്പൊ അതിന്റെ നേരെ ഓപ്പോസിറ്റ് അതാണ് ശരിക്കും ആര് ചെയ്തത്? ഭരത മഹാരാജ് ചെയ്തത്. അതാണ് അഹങ്കാരം ഇല്ലായ്മ എന്നതിന്റെ ഉദാഹരണം. അതാണ് ഭക്തന്മാർക്ക് ഉണ്ടാവാന്ന് പറയുന്നത്. ഭാരത ചരിത്രത്തിൽ ഇത്തരം ഉദാഹരണങ്ങൾ വേറെയുണ്ട്. ഈ അടുത്ത കാലത്ത് പോലും ഏതാണ്ട് 200 വർഷം മുമ്പ് കൽക്കത്തയിൽ ലാൽ ബാബു എന്നു പേരുള്ള ഒരു മഹാജന്മി വൈഷ്ണവനായി മാറി വൃന്ദാവനത്തിൽ വസിച്ചിരുന്നു. ഇത് പല കാലത്തും പല കാലഘട്ടത്തിൽ ഇത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം രാഷ്ട്രീയ വിരോധികളെ വീടുകൾ ഉൾപ്പെടെ വീട് വിടാന്തരം കയറി ഭിക്ഷ യാചിച്ചിരുന്നു. ഭിക്ഷ യാചിക്കൽ അവഹേളനവും സൈക്കിൾ കൂടി ഉൾപ്പെടുന്നുണ്ട്. ഭിക്ഷ യാചിക്കുമ്പോൾ എന്താണ് പ്രശ്നം? എല്ലാവരും ഭിക്ഷ കൊടുക്കൂല അല്ലെ? പലരും പല രീതിയിൽ പറയും, പലതരം അവഹേളനങ്ങൾ കേൾക്കേണ്ടി വരും നമുക്ക്. അപ്പൊ അതിനൊന്നും മനസ്സ് ചഞ്ചലമില്ലാതെ നിൽക്ക എന്ന് പറഞ്ഞത് സാധാരണ ഒരു വ്യക്തിക്ക് കഴിയില്ല. അതാണ് പറഞ്ഞത്. എന്നാൽ കൃഷ്ണന് പ്രതി ഈ അവഹേളനം സഹിച്ചേ പറ്റൂ. കൃഷ്ണ സേവനത്തിൽ കൃഷ്ണ ഭക്തി ഏത് അവസ്ഥയും സ്വീകരിക്കാൻ തയ്യാറാണ്. ഇതാണ് കൃഷ്ണാവസ്ഥ എന്ന് പറയുമ്പോൾ. കാരണം എന്ന് വെച്ചാൽ ഭഗവാനെ കിട്ടാൻ അത്ര ഈസി അല്ല. അതിന് സാധാരണ മറ്റു ദേവതകളെ കുറച്ചും കൂടി ഈസിയാണ്. ഭഗവാനെ കിട്ടാൻ ഈസി അല്ല. ഭക്തി മാത്രം ഭഗവാൻ തരില്ല, ബാക്കി എല്ലാതും തരും. അതാണ് നമുക്കറിയാതെ. കാരണം എന്താണ്, അത് മുഴുവനും നോക്കിയിട്ട് ആരാണ് നോക്കി വിടുന്നത്? ദുർഗാദേവി അല്ലെ? അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മൾ അങ്ങോട്ട്. ഭക്തി മാത്രം ഭഗവാന്റേക്ക് ഒന്നും കിട്ടില്ല. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനല്ല തരാത്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ നിയോഗിച്ചിട്ടുള്ള ദേവന്മാരത് മുഴുവനും ചെക്ക് ചെയ്തിട്ടേ ഒരു വ്യക്തിനെ മുന്നിലേക്ക് കടത്തിവിടുള്ളൂ. വളരെ സിമ്പിൾ ആണ്. പ്രൈം മിനിസ്റ്ററിന്റെ അടുത്തേക്ക് ആർക്കും കയറി ചെല്ലാൻ പറ്റില്ല. എല്ലാവരും പ്രൈം മിനിസ്റ്ററിന്റെ ഭാഗമാണ്. പ്രൈം മിനിസ്റ്റർ എല്ലാവരും ഒക്കെ നമുക്കറിയാം. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ആരൊക്കെ ടച്ച് ചെയ്യാൻ ഒക്കെ റൂളൊക്കെ ശരിയാണ്. പക്ഷെ എന്താണ്, കുറെ സെക്യൂരിറ്റി കാര്യങ്ങൾ ഉണ്ടാവും അല്ലെ? എന്നത് പറഞ്ഞ പോലെ ഭക്തി കിട്ടണമെങ്കിൽ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അത് നമ്മളെ ഡ്യൂട്ടിയാണ്. അത് നമ്മൾ ശ്രദ്ധ, സാധുസംഗം, ഭജനക്രിയ, ഇതെപ്പോഴും നമ്മളെ മൈൻഡിൽ ഉണ്ടായിരിക്കണം. ഇത് നമ്മളെ ഡ്യൂട്ടിയാണ്. ഇതില്ലാതെ നമുക്ക് അടുത്ത അനർത്ഥ നിവർത്തി എന്നുള്ള ഘട്ടത്തിലേക്ക് തന്നെ കടക്കാൻ പറ്റില്ല. ആ ഘട്ടം കഴിഞ്ഞാലാണ് പിന്നെ ഭഗവാന്റെ കരുണ നാലാം ഘട്ടത്തിലാണ് ഭഗവാന്റെ കരുണ. അനർത്ഥ നിവർത്തി എന്നുള്ള ഘട്ടത്തിലേക്കാണ് അവിടെ നിന്നാണ് ഭഗവാൻ കരുണ സ്റ്റാർട്ട് ആവുന്നത്. അതേവരെ നമ്മളെ ഡ്യൂട്ടിയാണ്. അപ്പൊ ഇവിടെ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് എന്തും സഹിക്കാനുള്ള ഒരു അവസ്ഥ. അതിപ്പോ രാജാവാണെങ്കിലും ആർക്കാണ് ഭഗവാനെ വേണ്ടത്? എല്ലാവരും സഹിക്കാനുള്ള ഒരു കഴിവ് നമ്മൾക്കിൽ ഉണ്ടായിരിക്കണം. അത് നമ്മൾ എല്ലാ പുരാണങ്ങളിലും എല്ലാവരും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്ക് പോണവർക്ക് പല പല പരീക്ഷണങ്ങളാണ്. ചെറിയ പരീക്ഷണങ്ങളൊന്നല്ല. എല്ലാവരും അവിടെ വീണു. അതിന് പറഞ്ഞു ബഹുനാൻ ജന്മനാമന്ത എന്നൊക്കെ ആ ശ്ലോകങ്ങളൊക്കെ അത് തന്നെയാണ്. കാരണം അതൊന്നും ഈസി അല്ല. അത്രയും ജന്മങ്ങളൊക്കെ വിട്ടുകളയതൊക്കെ. മഹാപ്രതീക്ഷ ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിന് ആശാബന്ധം എന്നാണ് സംസ്കൃതത്തിൽ പേര് പറയുന്നത്. ആശാബന്ധം എന്ന് പറഞ്ഞു ഒരു വേർഡ്, അത്രേ ഉള്ളൂ. നമ്മൾ അത്ര അതിലേക്ക് പോകണ്ട. കാരണം എന്താണ്, ഭഗവാന്റെ ഔദാര്യം, ഭഗവാൻ എന്നെ രക്ഷിക്കും എന്നുള്ള ഒരു നമുക്ക് ഉറപ്പ്, ഒരു ആശാബന്ധം ഉണ്ടാവാം. അതൊരു തീർച്ചയായിട്ടും എന്നെ ഒരു വിശ്വാസം, നമ്മൾ ദൃഢവിശ്വാസം ഉണ്ടാവും. എന്നിട്ട് ഭഗവാൻ എന്നെ രക്ഷിച്ചോളൂ, സംരക്ഷിച്ചോളൂ, ഭഗവാന്റെ കരുണ എനിക്ക് ഉണ്ടാവും എന്നുള്ള ദൃഢനിശ്ചയം, ദൃഢമായിട്ടുള്ള വിശ്വാസം ഉണ്ടാവാം. അതിനാണ് ആശാബന്ധം എന്ന് പറഞ്ഞത്. ഭക്തിയുത സേവനത്തിൽ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്ന ഞാൻ ആവുന്നത് പരിശ്രമിക്കുന്നതിനാൽ ഭഗവദ്ധാമത്തിലേക്ക് മടങ്ങിപ്പോകാൻ എനിക്ക് സാധിക്കും എന്ന് നിരന്തരം ചിന്തയാണ് ആശാബന്ധം. ഇത് നമുക്കും കൂടെ ശ്രദ്ധിക്കാം.
കാരണം നമ്മളെ മനസ്സില് ഞാൻ ഭഗവാന്റെ അടുത്തേക്ക് പോകും എന്ന് എപ്പോഴും നമ്മൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഈ അടുത്ത ജന്മമില്ല. നമ്മൾ പറയാറില്ല സാധാരണ, നമ്മള് പറയണ നമുക്ക് എന്താണ് ആഗ്രഹം അത് പറയുകയും ചിന്തിക്കുകയും ചെയ്യാന്ന്. ഇത് തന്നെ ഇവിടെ അപ്ലൈ ചെയ്യാം. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഇനി ഈ ജന്മത്തിൽ ഞാൻ ഇങ്ങോട്ട് വരില്ല, ഞാൻ എന്തായാലും എനിക്ക് ഇനി ഈ ജന്മമില്ല. ഇത് നമ്മുടെ ഉള്ളിൽ അറിയാണ്ട് തന്നെ ഭഗവാൻ എന്നെ കൊണ്ടുപോയിക്കോളും എന്നുള്ള ചിന്താഗതി നമ്മളിൽ വരുത്താം. ആ പ്രതീക്ഷ നമ്മളിലേക്ക് കൊണ്ടുവരാം. അപ്പൊ മഹാപ്രതീക്ഷ ആയിരിക്കും ഉണ്ടാവാ, വലിയ വലിയ ഭക്തന്മാർക്ക് ഉണ്ടാവാ. നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഉണ്ടാക്കാനെങ്കിലും ശ്രമിക്കുക. ഭഗവാൻ എന്നെ കൊണ്ടുപോകും, ഭഗവാൻ എന്നെ രക്ഷിക്കും എന്ന് നമ്മളോട് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അതിൻ്റെ ഉള്ളൊരു വ്യത്യാസം നമ്മളിൽ വരും. ഓക്കെ, എന്ന് നിരന്തര ചിന്തയാണ്. ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിപ്പോകാൻ എനിക്ക് സാധിക്കും എന്ന് നിരന്തര ചിന്തയാണ് ആശാബന്ധം എന്ന് പറയുന്നത്. അത് നമ്മള് 15 ഈശാവാസ്യോപനിഷത്തിൽ പറയുന്നുണ്ട് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭഗവാനെ പല രീതിയിലും സേവിച്ചിട്ടുണ്ട്, ഭഗവാൻ അത് ഓർക്കണേ എന്ന് പറയുന്നു. ആ ഒരു ആശാബന്ധമാണ് അവിടെ നിൽക്കുന്നത്. കാരണം ഭഗവാന്റെ അടുത്ത് എനിക്ക് വരണം, ഭഗവാനോട് പല സേവനങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്കറിയില്ല എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു പ്രാർത്ഥനയാണ് നടക്കുന്നത്. ആ പ്രാർത്ഥന ഏത് സമയത്ത് നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവുക. ഓ ഇത്രയും ബുദ്ധിമുട്ടാണ്, എനിക്കൊന്ന് പോകാൻ പറ്റുമെന്നില്ല, ഞാൻ എന്തൊക്കെ, അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ചിന്തിക്കുന്നത് എന്തൊക്കെ ചെയ്താലും ഞാൻ ഭഗവാന്റെ അടുത്ത് പോകും എന്നുള്ളൊരു ഉറപ്പ് നമ്മളിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാം. അഭീഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം. ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത് ഔത്സുക്യം കാണിക്കുമ്പോൾ ആ ഔത്സുക്യത്തെയാണ് സമത്കണ്ഠ എന്ന് പറയുന്നത്. വിജയം, ഞാൻ എന്തായാലും ഇതിൽ വിജയിച്ചിരിക്കും എന്നുള്ള ചിന്താഗതി നമ്മളിൽ വളർത്തു വരാം. നമ്മൾ ഇപ്പൊ സാധാരണ ഇപ്പൊ നമ്മളെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 16 മാല വരെങ്കിലും എത്തും. നമ്മൾ 4 മാല പറയണതിന്റെ കാരണം നമ്മൾ സാധാരണ 4 മാലേന്റെ ബേസ് എന്ന് പറയുന്നത് മനസ്സമാധാനം അല്ലെ, ജനറൽ ആയിട്ട് പറയുമ്പോ അല്ലെ. 16 മാല ജപിക്കും, മറ്റുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യും എന്നുള്ള ആ ഒരു പ്രതീക്ഷ എപ്പോഴും നമ്മളിലേക്ക് നിർത്തണം. നമ്മൾ ആ വിജയിക്കും എന്നുള്ള, നമ്മൾ വിജയിക്കുന്നു വിചാരിച്ചാലേ നമ്മൾ വിജയിക്കുള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ തോൽക്കുന്നു വിചാരിച്ചാൽ 100% നമ്മൾ തോൽക്കും. വിജയിക്കുന്നു വിചാരിച്ചിട്ട് വിജയിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ വിജയിക്കുക. ഇത് രണ്ടും വേണം അവിടെ. തികഞ്ഞ ഔത്സുക്യം എന്നതാണ് അർത്ഥം. കൃഷ്ണപദത്തിൽ വിജയം നേടാൻ കൊടുക്കേണ്ട വിലയാണ് ഈ ഔത്സുക്യം. അതായത് നമ്മൾ വിജയിക്കും, അത്രയും നമുക്കൊരു ഗ്യാരണ്ടി പോലെ നമ്മളിൽ തന്നെ നമ്മൾ ഒരു ഗ്യാരണ്ടി കൊടുക്കണാണ്. എല്ലാത്തിനും അതിൻ്റെതായ മൂല്യമുണ്ട്. ഓരോന്നും നേടുന്നതിന് അഥവാ കൈവശമാക്കുന്നതിന് അതിന്റെ വില കൊടുത്തേ പറ്റും അല്ലെ. ഒരു കാറ് വാങ്ങിക്കണം പൈസ കൊടുക്കണം, വീട് വാങ്ങിക്കണം കാശ് വാങ്ങിക്കണം, നമ്മൾ എന്ത് ഡ്രസ്സ് വാങ്ങിക്കണം പൈസ കൊടുക്കണം അല്ലെ. ഡ്രസ്സിന്റെ വിലയല്ല കാറിന്റെ അല്ലെ. അതേപോലെ തന്നെ കാറിന്റെ വിലയല്ല വീട് വയ്ക്കാൻ വേണ്ടി. അതിന്റെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും വാല്യൂ ഉള്ളത് എന്താണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ അങ്ങനെ ഈസി ആയിട്ട് കിട്ടില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഏറ്റവും വിലപിടിപ്പ് വസ്തുവായ കൃഷ്ണബോധം വിലയ്ക്ക് വാങ്ങണമെങ്കിൽ വിജയം നേടാനോ ഉത്കണ്ഠ വളർത്തണമെന്ന് വേദങ്ങൾ പറയുന്നു. നമുക്കത് കിട്ടണം. അപ്പൊ അതിന്റെ കാര്യങ്ങൾ നമ്മൾ പരീക്ഷയിൽ വിജയിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ കുറച്ച് പഠിക്കണം അല്ലെ. എത്ര അപ്പൊ നമ്മൾ സാധാരണ ഇത് ഉത്കണ്ഠ എപ്പോഴാ വരുന്നത്? നമ്മള് പഠിച്ചിട്ടും നമ്മൾ മുഴുവനായോ എപ്പോഴും ചിന്തിച്ചു. അപ്പൊ എന്താ ചെയ്യാൻ? നമ്മൾ ഒരു ബുക്ക് വായിക്കും, കുറച്ച് കഴിയുമ്പോൾ ആദ്യം നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത്, അതിൽ നിന്ന് കുറച്ചേരം വായിക്കും, പിന്നെ വേറെ ബുക്ക് വായിക്കും. അങ്ങനെ കുറെ ബുക്കുകൾ. ഉത്കണ്ഠയാണ് നമുക്ക് വരുന്നത്. ആ ഉത്കണ്ഠ വേണം എന്നാ പറയുന്നത്. നമ്മൾ ചെയ്തത് പോരാ എന്നുള്ള ചിന്താഗതി വരുമ്പോഴോ നമ്മൾ 100%ലേക്ക് എത്തുള്ളൂ അല്ലെ. നമ്മൾ പരീക്ഷയിൽ നമുക്കൊരു 90% 100% മാർക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ആഗ്രഹമുണ്ട്, നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ നമ്മൾ കുറച്ചു നേരം ഒരു ബുക്ക് ഇരുന്ന് വായിക്കും, പിന്നെ ആ ബുക്കിലെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ പിന്നെ ഇതിൽ നിന്നാണ് വരിക, അതിരുന്ന് വായിക്കും. അപ്പോൾ ഉത്കണ്ഠ നിലനിൽക്കണം. നമ്മളെ ഉത്കണ്ഠ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റില്ല എന്നാ പറയുന്നത്. അതും ഇതുപോലെ തന്നെ ഭക്തിയില് നമ്മൾ ചെയ്യണതൊന്നും പോരാ എന്നുള്ള ചിന്താഗതി നമ്മളിൽ ഉണ്ടായിരിക്കണം. എത്ര ചെയ്താലും പോരാന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുവരണം എന്നാ പറയുന്നത്. അതാണ് ആചാര്യന്മാർക്ക്. അവർക്ക് എത്ര ഭഗവാൻ എത്ര സ്നേഹിച്ചാലും എന്തൊക്കെ ചെയ്താലും അവർക്ക് പോരാന്നുള്ള ചിന്താഗതി ആയിരിക്കും. തിരുനാമം ഉരുവിടാനുള്ള അഭിനിവേശം. രാധാറാണിയുടെ തിരുനാമ ജപത്തെ സംബന്ധിച്ച ഒരു പ്രസ്താവവും കൃഷ്ണ കർണാമൃതത്തിലുണ്ട്. രാധാറാണിയുടെ കൂട്ടുകാരി ഒരാൾ പറയുന്നു, ഭഗവാൻ ഗോവിന്ദ വൃഷഭാനുവിന്റെ മകളായ ആ കൊച്ചു പെണ്ണ് കണ്ണൂർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ അങ്ങയുടെ തിരുനാമം ഉരുവിടുകയാണ്, കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട്. അതായത് രാധാറാണിയുടെ അവസ്ഥ എന്താണ്? ഭഗവാൻ ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് അല്ലെ. കൃഷ്ണ കൃഷ്ണ എന്ന് മാത്രം ചിന്തിക്കുന്നതാണ്. അത് തന്നെയാണ് ഒരു ഭക്തന്റെ അവസ്ഥ. ഭഗവാൻ ഇല്ലാതെ എനിക്ക് നിലനിൽപ്പില്ല എന്നുള്ളൊരവസ്ഥ. അത് അത്രയും അഭിനിവേശം ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് ശരിക്കും ഹർഷോത്മകമായ പ്രേമം എന്ന് പറയുന്നത്. നമ്മൾ ഇതൊക്കെ അറിഞ്ഞിരിക്കുന്ന നമ്മൾ ഇതിലേക്കുള്ള യാത്ര നമ്മൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന മാത്രം.
പക്ഷെ സത്യം ഇതാണ്. ഭഗവാന്റെ സർവശായിയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ, ഭഗവാന്റെ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കാനുള്ള അത്യാസക്തിയെ കുറിച്ചും കൃഷ്ണ കർമാമൃതത്തിൽ പറയുന്നുണ്ട്. എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വീണ്ടും അടുത്തത്, ഭഗവാനെ പറ്റി പ്രകീർത്തിക്കുക. ഭഗവാന്റെ പറ്റി ലീലകൾ പറയുമ്പോൾ ചിലർ പറയില്ല എന്തോരം സംസാരിച്ചാലും തീരില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിനെ പറ്റി നമ്മൾ എന്തൊക്കെ സംസാരിച്ചും തീരാത്ത ഒരവസ്ഥ അല്ലെ. എന്നിട്ട് പറഞ്ഞാല് ഭഗവാനെ പ്രകീർത്തിച്ചു കഴിഞ്ഞാൽ അത് മതി വരില്ല. പറയുന്ന ആ വ്യക്തിക്ക് എന്തൊക്കെ ഭഗവാന്റെ കാര്യങ്ങൾ, അതാണ് നമ്മള് ആചാര്യന്മാര് അവര് ഭഗവാന്റെ പല ഗ്രന്ഥങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ തന്നെ ഭഗവാന്റെ ഇത് പറഞ്ഞു, എന്താ ദാമോദരാഷ്ടകം വായിച്ച് അതിലെ മീനിങ്ങൾ എന്താണ്? അതില് ഭഗവാന്റെ ലീലകളാണ് അല്ലെ. ഭഗവാന്റെ എന്താ പറയാ കമലകുണ്ടലങ്ങളും അതേപോലെ തന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. അതിലവര് അപ്പൊ അങ്ങനെ വർണ്ണിച്ചിട്ട് അവർക്ക് ആനന്ദം കിട്ടാണ്, അവർ തീരുന്നില്ല. അത് ശ്രദ്ധിച്ചാലറിയാം. അല്ലാതും ഭഗവാനെ പറ്റി വർണ്ണിക്കുകയാണ്, അതിന് പ്രകീർത്തിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതാണ് വേണ്ടെന്നാ പറയുന്നത്. എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരിയായി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അതില് പറയുമ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കാരണം ഭഗവാന്റെ ചങ്ങലകൾക്ക് ശരിക്കും ആത്മീയമാകുമ്പോ എല്ലാത്തിനും ജീവനുണ്ടെന്നുള്ള സങ്കല്പമാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോ ചങ്ങലകള് എല്ലാവരോടും മിണ്ടാണ്ടിരിക്കും. പക്ഷെ ചങ്ങല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ സന്തോഷത്തിൽ പങ്കെടുക്കാന്ന് മാത്രമാണ് അല്ലെ. അപ്പൊ അവിടെ ചങ്ങലകൾ സംസാരിക്കണ പോലെയാണ്, അവിടെ ചങ്ങല ശബ്ദം ഉണ്ടാക്കണൊക്കെ ഉണ്ട്. അതാണ് ആ ലെവൽ, ആ വർണ്ണനകളാണ് അത് മുഴുവനും. അങ്ങനെ വർണ്ണിക്കാൻ മനസ്സുകൊണ്ട് നമ്മൾ അതിന് പരിശ്രമിക്കണം. കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഭഗവാനെ പറ്റിയുള്ള ചിന്ത, ആ ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതെന്ന് പറഞ്ഞാൽ രാധാറാണിയുടെ ആ അവസ്ഥയിലേക്ക് ഒരു ഭക്തൻ പോവാണ് ചെയ്യുന്നത്. ആ വ്യക്തിക്ക് വേറൊന്നും ചിന്തയില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിനെ നമുക്ക് കാണാനും ആ ചിന്ത തന്നെ അവരെ പറ്റിയായിരിക്കും അല്ലെ. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അതുപോലും നമ്മള് ഒരു വ്യക്തിനെ പറ്റി, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആകർഷണം കൂടാണ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഭക്തൻ. നമ്മൾ ഭൗതികമായിട്ട് ചിന്തിക്കുന്നത് ആത്മീയമായിട്ട് ഭഗവാനെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ കറക്റ്റാണ് ഇതൊക്കെ. കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾക്കടുത്ത് വസിക്കാനുള്ള ആകർഷണം അത് പറഞ്ഞു. രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ വൃന്ദാവനത്തെ കുറിച്ച് ഇങ്ങനെ പറയും. വൃന്ദാവനാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. എവിടെയാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരും രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത്? എവിടെ വെച്ചാണ് ഭഗവാൻ കൃഷ്ണൻ സകടാസുരനെ നിഗ്രഹിച്ചത്? നമ്മുടെ ഭൗതിക അവസ്ഥത്തിന്റെ കെട്ടുപൊട്ടിക്കും കഴിവുള്ള ദാമോദരനെ യശോദ എവിടെയാണ് കെട്ടിയത്? അപ്പൊ പറയണേ, നന്ദപുത്രനെ പറ്റി ചിന്തിക്കുകയാണ് എപ്പോഴും. ലീലാവിലായ ഭഗവാൻ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് വൃന്ദാവനമാണ്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലായി അല്ലെ, ഏതാണ് ദാമോദരൻ, എന്നാണ് കയറ്. നമ്മുടെ കയറ് പൊട്ടിക്കാണ് ഭഗവാൻ വേറെ രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ. ഏത് ഭൗതികമായിട്ടുള്ള നമ്മൾ ബന്ധിച്ചുകൊണ്ടിട്ടിരിക്കുകയാണ്, അതാണ് ദാമോദരൻ. ഇപ്പൊ അതിന്റെ കാര്യം മനസ്സിലായാലും നമുക്ക് എന്തുകൊണ്ടാണ് ദാമോദര മാസത്തിൽ നമ്മൾ കൂടുതൽ ചെയ്യണം. ഈ ഭൗതിക ബന്ധനത്തെ പൊട്ടിക്കാൻ പറ്റുന്ന സമയപ്പുഴ, അതാണ് ദാമോദരൻ. ദാമോദരന് മാത്രമേ കെട്ടുപൊട്ടിക്കാൻ പറ്റുള്ളൂ. അതാണ് ഈ മാസം. അത് നമ്മൾ പരിശ്രമിക്കാം. കെട്ടുപൊട്ടിക്കാൻ കഴിയുള്ള ദാമോദരനെ യശോദ കെട്ടിയത് ഇവിടെയാണ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളിൽ താമസിക്കാൻ ആർക്ക് ഇഷ്ടപ്പെട്ടിരിക്കും? പ്രത്യേകിച്ച് ഭക്തന്മാർക്ക്. അത് ശരിക്കും അവർക്ക് അനുഭവിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. ഭഗവാന്റെ കൃഷ്ണന്റെ ഉത്തമ ഭക്തൻ മധുരയിലെ വൃന്ദാവനത്തിലെ താമസിച്ചുകൊണ്ട് കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ നടന്ന പ്രദേശങ്ങളെല്ലാം സന്ദർശിക്കുന്നു. അപ്പൊ ഒരു ഉത്തമ ഭക്തൻ എപ്പോഴും അങ്ങനത്തെ കാര്യങ്ങൾ ഇതാണ് അന്വേഷിക്കുന്നത്. നമ്മളിപ്പോ സാധാരണ നമ്മളെ രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയാൻ നമുക്ക് ആഗ്രഹമാണ്. എവിടെയാണ് ഭഗവാന്റെ പാദങ്ങൾ ഇത് നടന്നിട്ടുള്ള സ്ഥലങ്ങൾ എവിടെയും നമുക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഉത്തമ ഭക്തനെ പറ്റി നമുക്ക് ചിന്തിക്കാനേ പറ്റുമോ? അതിന് ശരിക്കും ചൈതന്യ മഹാപ്രഭു അങ്ങനത്തെ സ്ഥലങ്ങൾ കണ്ടുപിടിക്കാനും ഒക്കെ ഭക്തന്മാരെ അവിടെ ഓരോ ഡ്യൂട്ടീസ് പറഞ്ഞു കൊടുക്കുന്നതും അങ്ങനെ പിന്നെ അവർ കണ്ടുപിടിക്കണമൊക്കെ. അങ്ങനെ അവിടെ ക്ഷേത്രങ്ങളൊക്കെ കൂടുതൽ വരുന്നത്. ഭഗവാന്റെ കൃഷ്ണന്റെ ഉത്തമ ഭക്തൻ മധുരയിലെ വൃന്ദാവനത്തിലെ താമസിച്ചുകൊണ്ട് കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ നടന്ന പ്രദേശങ്ങളെല്ലാം സന്ദർശിക്കുന്നു.
ഈ വിശുദ്ധ സ്ഥലങ്ങളിലാണ് കൃഷ്ണൻ തന്റെ ഇടയ ചങ്ങാതികളും അമ്മയായ യശോദയുമെത്തി ശൈശവം കഴിച്ചുകൂട്ടിയത്. അത് വൃന്ദാവനത്തിലാണ്. കൃഷ്ണന്റെ പാദസ്പർശമേറ്റുള്ള സ്ഥലങ്ങൾ മുഴുവനും പ്രദക്ഷിണം ചെയ്യുന്ന സമ്പ്രദായം ഇന്നും കൃഷ്ണ ഭക്തന്മാരുടെ ഇടയിലുണ്ട്. അപ്പൊ വലിയ വലിയ ഭക്തന്മാര് അവിടെ മുഴുവനും സന്ദർശിക്കുക മാത്രമല്ല അവിടെ പ്രദക്ഷിണം അടക്കം ചെയ്യും. അത്രയും നമുക്ക് ഗോവർദ്ധനഗിരിയിൽ എല്ലാവരും ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് വൈഷ്ണവ് നമ്മളെല്ലാവരും പോയി കഴിഞ്ഞാലും അവിടെ ചെയ്യുന്നത് കാണാം. നമുക്ക് ചെയ്യണമെന്നാ പറയുന്നത്. വൃന്ദാവനത്തിലെ മധുരയിലും എത്തുന്നവർക്കൊക്കെ എന്നും അതീന്ദ്രിയ ആനന്ദം അനുഭൂതമാകാറുണ്ട്. നമ്മൾ അവിടെ ചെല്ലുമ്പോ നമ്മൾ ഭൗതികമായിട്ട് അല്ല ആത്മീയമായിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് വന്നിരിക്കും. ഈ 3 സ്ഥലത്തിന്റെ പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് വൃന്ദാവനത്തില് സത്യം പറഞ്ഞ വൃന്ദാവനത്തിൽ നിന്ന് ഒരാൾക്ക് അവിടെ ശൈശവം കഴിച്ചുകൂട്ടി അത്ഭുതകരവും ഹൃദ്യമായ കർമ്മങ്ങൾ ചെയ്ത് കൃഷ്ണന്റെ വിയോഗം അനുഭവപ്പെടും. ആർക്കാണ്? പ്രത്യേകിച്ച് വലിയ വലിയ ഭക്തന്മാർക്കാണ് ഇത് ശരിക്കും അനുഭവപ്പെടാം. നമുക്കായാലും കുറച്ച് നമ്മളെ ലെവലനുസരിച്ച് പലവർക്കും പല ലെവലായിരിക്കും. നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല. പല ജന്മങ്ങളിലും പല രീതിയിലായിരിക്കും. ചിലർക്ക് പെട്ടെന്നായിരിക്കും ഭക്തിയിലേക്ക് കടക്കുന്നത്, ചിലർ സ്ലോ ആയിരിക്കും, ചിലപ്പോൾ അങ്ങനെ പല ലെവലുകളുണ്ട്. നമ്മളിൽ തന്നെ നമ്മൾ അറിയാണ്ട് നമുക്കറിയില്ല നമ്മളെ ഭക്തി ഏത് ലെവലൊക്കെയാണെന്ന്. അപ്പൊ ചില വ്യക്തികൾ അവിടെ എത്തുമ്പോ തന്നെ നമ്മൾ നമ്മൾ പറയണം, നൃത്തം ചെയ്യുമ്പോ ചില ഭക്തന്മാർ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ആ ക്ഷേത്രത്തിൽ വരും, നൃത്തം ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിൽ ആ സമയത്ത് അവർ കണക്ഷൻ കിട്ടണം, അവർ സ്റ്റാർട്ടാവും. അതാണ് പ്രത്യേകത. അവിടെ അതാണ് പറഞ്ഞത്, ആ കർമ്മം ചെയ്യാൻ കൃഷ്ണന്റെ വിയോഗം അനുഭവപ്പെടും എന്ന് പറഞ്ഞത്. അതാണ് ആ ഭക്തന്മാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞത്. ഇത്തരത്തിൽ കൃഷ്ണന്റെ പ്രവർത്തനെ കുറിച്ച് സ്മരിക്കാനുള്ള ആകർഷത്തിനായി കൃഷ്ണോത്മകമായ ആസക്തി എന്ന് പറഞ്ഞത്. ഇതിനെയാണ് ആസക്തി എന്ന് പറഞ്ഞത്. ഏത്? കൃഷ്ണനെ കുറിച്ചുള്ള സ്മരിക്കാനുള്ള ആകർഷണം. അതിനാണ് കൃഷ്ണോത്മകമായ ആസക്തി എന്ന് പറയുന്നത്. ഭക്തി സേവനത്തിന്റെ പ്രകടനത്തിലൂടെ അത്യന്തികമായി ഭഗവാനിൽ സായുജ്യം കൊതിക്കുന്ന നിർവിക്തവാദികളും രഹസ്യവാദികളും ധാരാളമുണ്ട്. അപ്പൊ അങ്ങനെ സായുജ്യം കൊതിക്കുന്ന ഭക്തി സേവനത്തിന്റെ പ്രകടനത്തിലൂടെ, ഭക്തി സേവനം ചെയ്തിട്ട് എന്താണ് സായുജ്യം കൊതിക്കുന്ന നിർവിക്തവാദികളും ധാരാളമുണ്ട്. അവര് ചിലപ്പോൾ ഉത്തമ ഭക്തന്മാരുടെ മനോഭാവത്തെ അനുകരിച്ച് കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ പവിത്രീകൃതമായ പുണ്യഭൂമികൾ സന്ദർശിക്കാറുണ്ട്. അപ്പൊ ഇവര് ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ തന്നെ നിർവിക്തവാദികൾ ചെയ്യാൻ ശ്രമിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സായുജ്യമുക്തി പെട്ടെന്ന് കിട്ടുമല്ലോ എന്നുള്ള ഒരു പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ് അവര്. പക്ഷെ മോക്ഷത്തെ കുറിച്ച് മാത്രമാണ് അവരുടെ ചിന്ത. അതുകൊണ്ട് അവരുടെ പ്രവർത്തന അഭിനിവേശമോ ആസക്തിയെ കണക്കാക്കാൻ വയ്യ. അവർക്ക് അപ്പോഴും ആഗ്രഹം ഉണ്ടാവും, മോക്ഷമാണ് അവർക്ക് ആഗ്രഹം. സാധാരണ ഇത് നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ ഇന്നത് കിട്ടണം, ഇന്നത് ചെയ്യാം, അങ്ങനെയൊക്കെയല്ലേ പ്രാർത്ഥിക്കും. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ചിലപ്പോൾ 1 വർഷം മുന്നേ 2 വർഷം നമ്മളെ പ്ലാൻഡാ ഇന്ന ക്ഷേത്രത്തിൽ പോയിട്ട് ഇന്നത് ഞാൻ പ്രാർത്ഥിക്കണം, അപ്പൊ എനിക്കിത് കിട്ടും. അതേപോലെ തന്നെയാണ് പറയുന്നത്. അതാണ് പറഞ്ഞത് നിർവിക്തവാദികളും അവരെ ചിന്താഗതി ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയുന്നത്. അവരും എന്താണ്? മോക്ഷത്തെ കുറിച്ചായിരിക്കും ചിന്ത. അവിടെ പോയി കഴിഞ്ഞാൽ മോക്ഷം കിട്ടും. അപ്പൊ അതിനു വേണ്ടി അതിന് ആസക്തി, അവരുടെ പ്രവർത്തന അഭിനിവേശമോ ആസക്തിയെ കണക്കാക്കാൻ വയ്യ. അതല്ല ആസക്തി. അതവിടെ ലക്ഷ്യം വന്നു കഴിഞ്ഞു. അത് എന്ത് തന്നെ, അതിന് നമുക്കറിയാം. മുക്തി പദം തന്നെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവിടെ ആശയായി. ആശ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭഗവാനെ കിട്ടില്ല. ഒന്നുമില്ലാതെ. അതാണ് ശരിക്കും മഹാരാജാവ്. നമുക്ക് അറിയാം, നമ്മള് മഹാരാജാവ് എന്ന് പറയും അല്ലെ. സാധാരണ മഹാരാജാവിന് എല്ലാതും ഉണ്ട്. ഭൗതികമായിട്ടും അല്ലാതുള്ള ആ വ്യക്തിയാണ് നമ്മൾ മഹാരാജാവ് എന്ന് പറയും. രാജാവ് എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാവർക്കും എല്ലാ സൗകര്യം ഉണ്ട്, ആൾക്കാരുണ്ട്, എല്ലാ കാര്യങ്ങളും റെഡിയാണ്. അവരാണ് മഹാരാജാവ്. പിന്നെ ഒരു മഹാരാജാവുണ്ട്. ഇപ്പൊ ഗുരു മഹാരാജാവ് എന്നാണ് പറയാം അല്ലെ. മഹാരാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ അവർക്ക് ഒന്നുമില്ല, ഭൗതികമായിട്ടൊന്നുമില്ല, പക്ഷെ അവർ മഹാരാജാവ്. അതാണ് മഹാരാജാവ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് ഇല്ലാതെ ഒരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ആഗ്രഹത്തിന് പറയെ പോകും. പിന്നെ അഷ്ടകാലിക ലീല, കൃഷ്ണന്റെ ലീലാ വിലാസങ്ങളെ കുറിച്ച് കൃത്രിമമായി ചിന്തിക്കുന്ന ചില ഭക്തന്മാരുണ്ട്, ചില ഭക്തമാന്യന്മാരുണ്ടെന്ന് പറയുന്നത്. കൃത്രിമമായി ചിന്തിക്കാം. അഷ്ടകാലിക ലീല എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കൃഷ്ണൻ ഒരു കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ അല്ലെങ്കിൽ കൃഷ്ണൻ രാധയെ മൊത്ത് തങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിച്ചു എന്ന് നാട്യത്തോടെ കൃഷ്ണൻ ലീലകൾ അവർ അനുകരിക്കുന്നു. ഈ അനുകരണമൊക്കെ മുഴുവനും ഭക്തിയിൽ, അപ്പോഴും ഭക്തി ആവില്ല. ഇത് പറഞ്ഞു വരുന്നെന്ന് പറഞ്ഞാൽ ഇതൊക്കെ പറയുന്നത് എന്തിനാണ്?
ഭക്തി എന്ന് പറഞ്ഞത് നമ്മൾ ചിന്തിക്കണതിലൊക്കെ വളരെ അപ്പുറത്താണ് ഈ ഭക്തി എന്ന് പറയുന്നത്. അത് പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കുമ്പോ ഭഗവാൻ ഞങ്ങൾ എടുത്തു വന്നിട്ട് ഭഗവാൻ പറഞ്ഞു തരാണ്, അത് ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുള്ള രീതിയിൽ പറയുന്നവരുണ്ടെന്നാ പറയുന്നത്. ആ നാട്യത്തിന്റെ കൃഷ്ണലീലകൾ അവർ അനുകരിക്കുന്നു. നിർവിക്തവാദികളും ചിലപ്പോൾ ഇത്തരം സ്വഭാവ വിശേഷങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. ഭക്തി സേവനത്തിന്റെ ശാസ്ത്രം അറിഞ്ഞുകൂടാതെ നിർദോഷികളെ ഇതിലൂടെ അവർ പ്രലോഭിക്കുകയും ചെയ്യുന്നു. എന്നാൽ അനുഭവസമ്പന്നരായ ഭക്തന്മാർ ഇത്തരം ഹാസ്യരൂപണങ്ങൾ കാണുന്ന മാത്രം തന്നെ ഈ തെമ്മാടത്തെ വിലയിരുത്താൻ കഴിയും. ശുദ്ധ ഭക്തന്മാർക്ക് ഇതൊക്കെ മനസ്സിലാവും, ഇതൊക്കെ തട്ടിപ്പാണെന്ന്. അതാണ് പ്രത്യേകത. അതാണ് ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? സാധാരണ ആ ശാസ്ത്രം അറിയാത്ത നമ്മളെ പോലുള്ളവരെ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് പറ്റിക്കാൻ പറ്റും. ഭഗവാന്റെ ലീലകൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും വലിയ ഭക്തനായിരിക്കും. അല്ല. അപ്പൊ ആരെന്താ ചെയ്യണത്? അവര് വേറെ അഭിനയമാണ് നടത്തുന്നത് അവിടെ. അതാണ് പ്രശ്നം. പിന്നെ അനുകരണാത്മക ആസക്തി രണ്ട് തരത്തിലുണ്ട്. ആസക്തി എന്ന് പറഞ്ഞപ്പോ അതിനെ വീണ്ടും രണ്ടായിട്ട് തിരിക്കാണ്. ഒന്ന് ഛായ രൂപത്തിലുള്ള ആസക്തി, ഒന്ന് പരാസക്തി, അതീന്ദ്രിയമായിട്ടുള്ള ആസക്തി. രണ്ട് ആസക്തി നമ്മൾ പറഞ്ഞു ഭഗവാനായിട്ട്. നമ്മൾ ആസക്തി എന്താണ്? നമുക്ക് പാൽപ്പായസം ഉണ്ട്, പാൽപ്പായസം നമ്മൾ കണ്ടു, നമുക്ക് അതിനോട് ആഗ്രഹം വരാം അല്ല, കഴിക്കണം എന്നുള്ള ആഗ്രഹം. അതാണ് ആസക്തി എന്ന് പറഞ്ഞത്. ഭഗവാനുള്ള ആകർഷണം, അത് ആസക്തിയാണ്. അത് തന്നെ രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഛായ രൂപത്തിലുള്ള ആസക്തി, പരാസക്തി അഥവാ അതീന്ദ്രിയം. ഭൗതിക സുഖഭോഗങ്ങളുടെ മുക്തിയോ തൽപരനായി ഒരുവൻ തിരുനാമ ജപത്തിൽ മുഴുകിയിരിക്കാൻ ഏതെങ്കിലും ഭക്തനായി സമ്പർക്കപ്പെടാൻ ചിലപ്പോൾ ഭാഗ്യം സിദ്ധിച്ചെന്ന് വരാം. ഈശ്വരകാരണത്തിൽ ചിലപ്പോൾ നാമജപത്തിൽ പങ്കുചേർന്നെന്നും വരാം. അപ്പൊ സാധാരണ രീതിയിൽ ഭൗതിക സുഖം, നമുക്ക് ഭൗതിക സുഖമൊക്കെ വേണം എന്ന് ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ മുക്തിപദം, മുക്തി കിട്ടണം എന്നൊക്കെ വിചാരിച്ചിട്ട് തിരുനാമ ജപത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കും. അങ്ങനെ ചിലപ്പോൾ ഭാഗ്യം കിട്ടിയെന്നും വരാം. ഈ ഈശ്വര കാരണത്തിൽ ചിലപ്പോൾ നാമജപത്തിൽ പങ്കുചേരുന്നും വരാം അവർ. കാരണം അവരുള്ളില് മുക്തി അല്ലെങ്കിൽ എന്താണ് ഭൗതിക സുഖം. അതിനു വേണ്ടി അവരെന്താണ് തിരുനാമജപം ജപിക്കും, ഭക്തരുമായിട്ട് സമ്പർക്കമൊക്കെ ഉണ്ടാവും, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യും. അപ്പൊ ഈശ്വര കാരണത്തിൽ ചിലപ്പോൾ നാമജപത്തിന് പങ്കുചേർന്നതും വരാം. ആ അവസരത്തിൽ അവരുമായുള്ള സമ്പർക്കം കൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിൽ നിന്ന് ചന്ദ്രശ്രീ ദളമായ രശ്മികൾ അവരിൽ പ്രതിഫലിക്കും. ആ ഭക്തന്മാരുടെ സ്വാധീന ശക്തിയുടെ ഫലമായി കേവല ജിജ്ഞാസ മൂലമുള്ള അയാളും ആസക്തിയുടെ ചില മട്ടൊക്കെ കാണിച്ചെന്ന് വരാം. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ എന്താണ്? അതിന് നമ്മളെപ്പോഴും നമ്മൾ രണ്ടാമത് പറഞ്ഞത് സാധുസംഘം. അപ്പൊ ഭക്തന്മാരെ കൂടെ കൂടിക്കഴിഞ്ഞാലേ നമ്മളിൽ ചില പ്രത്യേകതകൾ അനുഭവപ്പെടും. അപ്പൊ അതാണ് പറഞ്ഞത് ഛായാരൂപത്തിലുള്ള ആസക്തി എന്ന് പറഞ്ഞത്. അത് മുഴുവനല്ല, മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ടാണ് അത് വരുന്നത്. അത് കേവലം ജിജ്ഞാസ മൂലം അയാളുടെ ആസക്തി ജിജ്ഞാസ മൂലം അയാളും ആസക്തിയുടെ ചില മട്ടൊക്കെ കാണിച്ചെന്ന് വരാം. കാരണം എല്ലാവരും കൂടെ നിൽക്കുമ്പോ നമ്മൾ സാധു പറയില്ലേ, ക്രൗഡ് മാനേജ്, ക്രൗഡ് അതായത് മോബ്, അതായത് ഒന്നിച്ച് കുറെ ആൾക്കാർ നിൽക്കുമ്പോ എല്ലാവരും ചെയ്യുമ്പോൾ നമ്മളും ചെയ്യും. ആ പ്രത്യേകത സാധാരണ ഒരു 90%, അതും പറഞ്ഞു കേൾക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 100 പേരുണ്ടെങ്കിൽ ഒരു 10% ആൾക്കാരാണ് ലീഡേഴ്സ് ക്വാളിറ്റി ഉള്ളത്. അവരെ ഫോളോ ചെയ്യുന്നവരാണ് 80%. നല്ല രീതിയിൽ 10% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്കറിയാം എവിടെ ഇല്ലാത്ത ആൾക്കാരാണ്, ഏറ്റവും താഴ്ന്ന ലെവലിലുള്ള, അതായത് നെഗറ്റീവ് ചിന്തിക്കുന്നത്, ക്രിമിനൽസ് ആ ലെവൽ ചിപ്പുണ്ട്. ജനറൽ ആയിട്ട് പറഞ്ഞു കൂടുതൽ പേരും ഫോളോവേഴ്സും. നല്ല ആരെന്ത് ചെയ്യണം അതിന്റെ പറയെ പോവാം. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാലും എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ഇവർക്കും അതിൻ്റെതായ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ചില മട്ട ആസക്തിയുടെ ചില മട്ടൊക്കെ കാണിച്ചെന്ന് വരാം എന്നാ പറയുന്നത്. അതാണ് ഛായാരൂപത്തിലുള്ള ആസക്തി എന്ന് പറഞ്ഞത്. ഇത് കേവലം ചഞ്ചലമാണ്. എന്തെങ്കിലും ഇത്തരം ഛായാരൂപമായ ആസക്തിയുടെ ഫലമേ ഭൗതിക വേദനയാണ് തിരോഭവിച്ചത് അയാൾക്ക് തോന്നുന്നുവെങ്കിൽ അതിനെ പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയും. അപ്പൊ ഇത് ചഞ്ചലമാണ്, ഇത് മാറ്റം വരും. ഇത് നിറഞ്ഞ് ഇപ്പൊ നമ്മൾ അവിടെ നിന്ന് പോരുന്നതോടുകൂടി അത് കഴിഞ്ഞു, പ്രശ്നം കഴിഞ്ഞു. ഇപ്പൊ നമ്മള് വൃന്ദാവനത്തിലൊക്കെ യാത്ര ചെയ്ത് അവിടെ ഭയങ്കര ആനന്ദമൊക്കെ കിട്ടി, എല്ലാവരോടും നല്ല സത്സംഗമായിരുന്നു, നല്ല ഇതായിരുന്നു, പ്രസാദമായിരുന്നു എന്നൊക്കെ വിചാരിച്ച് അതിനോടുകൂടി വരുമ്പോ നമുക്ക് ഇത് വരും, ആ ആസക്തി വരുന്ന പോലൊക്കെ തോന്നും. ഭഗവാനുള്ള ആസക്തി പോരുന്നവരോട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതാണ് പറഞ്ഞത് ഇവിടെ. എങ്കിലും ഇത്തരം ഛായാരൂപകമായ ആസക്തിയുടെ ഫലമായി ഭൗതിക വേദനകളെല്ലാം തിരോഭവിച്ചത് അയാൾക്ക് തോന്നുമെങ്കിൽ അതിന് പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയും. ശരിക്കും ഒറിജിനലായിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പൊ അത് പരാരൂപമായി, അത് അതീന്ദ്രിയ ലെവലിലേക്ക് കടന്നു.
ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കത്തിന്റെ ഫലമേ ആസക്തി ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ തന്നെ ഉത്തമ ഭക്തന്മാരുടെ അപരാധം പ്രവർത്തിച്ചാൽ അത് കെട്ടുപോവുകയും ചെയ്യും. അതാണ് നമ്മള് വൈഷ്ണവാപരാധം ഒരിക്കലും ചെയ്യരുതെന്ന് പറയേണ്ട കാരണം. നമ്മൾ ഉത്തമ ഭക്തന്മാരായിട്ട് സംസർഗം ഉണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആസക്തി ഉണ്ടാവും. നമ്മളിപ്പോ തന്നെ നമ്മളെ രീതിയിൽ തന്നെ ശ്രദ്ധിച്ചത് നമ്മ പ്രഭാഷയുടെ ബുക്കുകൾ നമ്മൾ വായിക്കണം കേൾക്കണം അല്ലെ. അപ്പൊ നമ്മൾ ഉത്തമ ഭക്തനായിട്ട് ഒരു സംസർഗം നമുക്ക് വരണം അല്ലേ. അപ്പൊ എന്താണ് ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാനായിട്ട് ആകർഷണം നമുക്ക് ഉണ്ടായിരിക്കും. അപരാധം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ അത് കെട്ടുപോവുകയും ചെയ്യും. ഇതിന് മുഴുവൻ ക്രോസ് ക്വസ്റ്റ്യൻ എടുത്തിട്ട് അത് മുഴുവൻ അത് ഖണ്ഡിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന വ്യക്തികളുണ്ട്. ഒരു കാര്യമില്ല, അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. ഇത് ശരിയല്ല, അത് ശരിയല്ല, അത് അങ്ങനെയല്ല, ഇത് ഇങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞ് വെറുതെ, അതായത് ഇതിന് നെഗറ്റീവ് ആക്കി എടുക്കുന്ന ചിന്താഗതി അങ്ങനത്തെ ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. നമ്മൾ ശ്രദ്ധിച്ചാലേ അറിയാം. മനസ്സിൽ അതെന്ന് പറഞ്ഞാൽ അപരാധം ചെയ്താൽ അത് കെട്ടുപോകും. അതായത് ഇതിന് കിട്ടിയിട്ട് ഇപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ പറയും നല്ല സദ്യ കഴിച്ചിട്ട് വേണ്ടി കുറ്റം പറയാന്ന് പറയില്ലേ എന്ന് പറഞ്ഞുള്ള അവസ്ഥ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്, അത് കെട്ടുപോകും. ആസക്തി ഛായരൂപമോ പരാരൂപമോ ഏത് തന്നെയായാലും ഈ കെട്ടുപോകൽ പൂർണ്ണചന്ദ്രത്തിന്റെ കലാക്ഷയം പോലെയാണ്. പതുക്കെ പതുക്കെ കുറേശ്ശെ ക്ഷയിച്ച് അവസാനം പൂർണ്ണമായി നശിക്കണം. ഒറ്റയടിക്കല്ല നശിക്കുക. അതാണ് പ്രത്യേകത. നമ്മ അറിയില്ല നമ്മുടെ ഭക്തി പതുക്കെ കെട്ടുപോകണത്. അതാണ് പ്രത്യേകത. നമ്മ അറിയില്ല. നമ്മൾ ചിലപ്പോൾ വളരെ കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടാ നമ്മളെ പല പരിശ്രമം, നമുക്ക് അത്ര സാധന ഭക്തിയൊക്കെ ചെയ്ത് അങ്ങനത്തെ രീതിയിലൊക്കെ ചെയ്ത് ഉയർന്ന് നമ്മൾ വരുന്നിട്ടുണ്ടാവും. നമ്മ അറിയില്ല. അത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഭക്തന്മാരായിട്ട് നമ്മൾ കൂട്ടിൽ വരുമ്പോൾ വീണ്ടും നമ്മൾ ഉയർച്ച വരും. പിന്നെ ഇവരോട് അപരാധം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒറ്റയടിക്കല്ല വീഴാം, പതുക്കെ വീഴും. ലാസ്റ്റ് നമ്മള് അതിന് കുറച്ച് ശരിച്ച് അവസാനം പൂർണ്ണമായി നശിക്കുന്നു. അതിനാൽ ഉത്തമ ഭക്തന്മാരായി ഇടപെടുമ്പോൾ അവരോട് അപരാധം പ്രവർത്തിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭക്തന്മാരെ തൊട്ട് കളിക്കരുത്. ചുരുക്കി പറഞ്ഞു, ഭക്തന്മാരെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ്, ഭഗവാൻ തന്നെയാണ് എന്നുള്ള അവസ്ഥ നമ്മളിൽ ഉണ്ടായിരിക്കണം. മുക്തിയുടെയോ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കലിന്റെയോ തത്വങ്ങൾ അഭിനിവേശം ഉണ്ടാക്കുന്നവരുടെ അക്ഷണോത്മതം കുറഞ്ഞ് മുക്തിയെ, പിന്നെ അടുത്തത് നമുക്കറിയാം മുക്തി, എല്ലാവർക്കും മുക്തിയാ വേണ്ടത് സാധനം. ബ്രഹ്മജ്യോതി വിലയം പ്രാപിക്കുക, സായുജ മുക്തി. അതിൽ അഭിനിവേശം ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ്, ഹർഷോത്മാദം കുറഞ്ഞ് പരയുടെ ചായത്തിന്റെ രൂപത്തിലുള്ള ആസക്തിയായി മാറും. അതിങ്ങനെ പതുക്കെ കുറഞ്ഞ് ചായയുടെ അല്ലെങ്കിൽ ആസക്തിയായിട്ട് മാറും. അതല്ലെങ്കിൽ അഹംഗ്രഹ വാസനയുടെ തത്വങ്ങൾ രൂപാന്തരം പ്രാപിച്ചും ഭഗവാനെ അഭേദം കൽപ്പിച്ചും ആത്മസാക്ഷാത്കാരം തുടങ്ങുന്ന ജീവാത്മനെ അഹംഗ്രഹേണ ഉപാസന വിശദീകരിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞത് ഇത്രേ ഉള്ളൂ. നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ വീണ്ടും ഇതിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഭക്തി പതുക്കെ കുറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ഇതിൽ ഭക്തിയിലേക്ക് വരുമ്പോൾ പല കാര്യങ്ങൾ നമുക്ക് വീണ്ടും ചെയ്യാൻ തോന്നും. ചിലപ്പോൾ മുക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇൻട്രസ്റ്റ് വരാം, അല്ലെങ്കിൽ പല കാര്യങ്ങൾക്ക് ഇൻട്രസ്റ്റ് വരാം. അങ്ങനെ പോയി കഴിഞ്ഞാൽ പതുക്കെ ഇത് പതുക്കെയാണ് സംഭവിക്കുക. ഒറ്റയടിക്കല്ലേ വീഴാ, നമ്മൾ പതുക്കെ വീണു പോകുന്ന പറയുന്നത്. ഇത്തരം ആത്മസാക്ഷാത്കാരത്തിന് അദ്വൈതവാദം എന്ന സാങ്കേതിക സംജ്ഞ തങ്ങൾ ഭഗവാനിൽ നിന്ന് ഭിന്നരെന്ന് അദ്വൈതവാദികൾ കരുതുന്നു. ഇതിന്റെ ഫലമേ താൻ പൂജിച്ചാൽ അത് സർവേശ്വര പൂജയെ അവർ കരുതുന്നു. അപ്പൊ കുറച്ചു കാലങ്ങൾ ഭക്തിയിലേക്ക് ഉയർന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അദ്വൈതവാദം വരും. കാരണം നമ്മൾ ഉള്ളില് ഞാനും ഭഗവാൻ, എന്റെ ഉള്ളിലുള്ളത് ഭഗവാൻ എന്നൊക്കെ ചിന്തിച്ചു വരും. അപ്പൊ പിന്നെ എന്നെ അങ്ങോട്ട് ആരാധിച്ചപ്പോ അല്ലെ. അതിന് ചില സമ്പ്രദായത്തിൽ നാരായണ എന്ന് പറഞ്ഞു, ഞാൻ നാരായണ നീ നാരായണൻ, അങ്ങനത്തെ സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഇതൊക്കെ നമ്മളെ താത്തി കൊണ്ടുവരുന്ന പറയുന്നത്. കാരണം നമ്മളെപ്പോഴും ഭഗവാൻ വേറെ നമ്മൾ വേറെ, ദ്വൈത സിദ്ധാന്തത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ഇത് നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ ഇത് ഡയറക്റ്റ് നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. കാരണം എന്നൊക്കെ നമ്മളെ സംബന്ധിച്ച് ചൈതന്യ മഹാപ്രഭു ജീവിതം തന്നെ അതാണ് പറഞ്ഞു തരുന്നത്. വളരെ സിമ്പിൾ ആണ്. കാരണം സങ്കീർത്തനാണ് അല്ലെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പറയുന്നുണ്ട് ഗുരുക്കന്മാര് വലിയ ആചാര്യന്മാര് ചോദിക്കുന്നുണ്ട്, നിനക്ക് അത്രയും പവർഫുൾ ആയുള്ള വ്യക്തിയാണ്. അപ്പൊ ചോദിക്കുന്നത്, നീ എന്താണ് നിനക്ക് ഇത്രയും കാര്യങ്ങൾ അറിയാം, എന്നിട്ട് എന്താണ് നീ ഒരു വികാര ജീവിയാണ്. ഇപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് വികാര ജീവിയെ പറ്റി നിനക്ക് അറിയുമെന്ന് പറയുമ്പോ എന്താണ്, എന്റെ ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ളത് എനിക്ക് യാതൊരു ബുദ്ധിയില്ല, ഒന്നുമില്ലാത്തവനാണ്, അങ്ങനത്തെ കാര്യങ്ങൾ അറിയില്ല. അപ്പൊ എന്റെ ബുദ്ധിക്ക് അനുസരിച്ച് ഭഗവാൻ പറഞ്ഞത് എന്തോന്നു, എന്റെ ഗുരുക്കന്മാർ എന്നോട് പറഞ്ഞിട്ടുള്ളത് നാമം ജപിക്കാം. ആ അവസ്ഥയാണ് നമ്മള്. അപ്പൊ നമ്മള് പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ആചാര്യന്മാരെ ലെവലിലേക്ക് വരുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ഓരോ പോയിന്റ് ഒരിക്കലും നമ്മൾ താഴെയായിരുന്നു. നമ്മൾ ആൾറെഡി താഴെ ആയതുകൊണ്ട് നമുക്ക് ആ പ്രശ്നം വരുന്നില്ല. അതാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഭഗവാനെ ശ്രീകൃഷ്ണൻ അധികം പൂജിക്കരുത്, കുറെ പരീക്ഷണങ്ങൾ തരും, ഉള്ളത് കൊണ്ടുപോകും,
നമ്മൾക്കിൽ ഉണ്ടെങ്കിലല്ലേ കൊണ്ടുപോകുള്ളൂ. അത്രയും തന്നെ ചിന്തിച്ചാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഭഗവാനെ ആരാധിക്കുമ്പോഴാണ് നമുക്ക് ഒരു പ്രശ്നമില്ലാത്തത്. ദേവതകളൊക്കെ ആരാധിക്കുമ്പോൾ വേറെ രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിക്കണം. ഇന്നലെ മാതാജി നമ്മൾ പറഞ്ഞത് ഇങ്ങനെ നമ്മൾ ജപങ്ങളും കാര്യങ്ങളൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം. കാരണം അവർ വിടൂല, അവർ ഭയങ്കര സ്ട്രിക്റ്റ്. അത് വളരെ സിമ്പിൾ അല്ലേ. പ്രധാനമന്ത്രി നമ്മളായിട്ട് സിമ്പിളായിട്ട് സംസാരിക്കും. പക്ഷെ നമ്മൾ ഇപ്പുറത്തുള്ള പോലീസുകാരനെ എങ്ങനെയായിരിക്കും നമ്മളോട് പെരുമാറാം? അത്രയും ചിന്തിച്ചാൽ മതി അതിനെ പറ്റിയൊക്കെ. അതേപോലെ തന്നെ അപ്പൊ ഭഗവാന്റെ അടുത്ത് ഭഗവാൻ കരുണയാണ് ഏത് സമയം ഉണ്ടെങ്കിലും. നമ്മളത് നമ്മളൊരു ഓഫീസിൽ ഏറ്റവും വലിയ ആളെ പോയി കണ്ടു കഴിഞ്ഞാലോ ആള് വളരെ സിമ്പിൾ ആയിട്ട് നമ്മളോട് സംസാരിക്കുള്ളൂ അല്ലേ. പക്ഷെ തൊട്ട് മുന്നിലുള്ള നമ്മുടെ മാനേജർ എങ്ങനെയായിരിക്കും നമ്മളോട് സംസാരിക്കുക? നമ്മൾ ഇട്ട് കറക്കും. ഇത് തന്നെയാണ് ഭക്തി. ഭഗവാൻ എല്ലാവരോടും കരുണയായിരിക്കും. പക്ഷെ എന്താണ് ഭഗവാൻ ഓരോരുത്തരും കൊടുത്തു വെച്ചിട്ടുണ്ട്. അതാണ് പറഞ്ഞത്. അപ്പൊ ഇവര് തന്നെ ദ്വൈത സിദ്ധാന്തമാണ് നമ്മൾ പരിശീലിക്കേണ്ടത്. ചിലപ്പോൾ ചില പ്രാരംഭ ഭക്തൻ അത്യാവശ്യത്തോടെ പാട്ട് പാടുന്ന നൃത്തം ചെയ്യുന്നതും കാണാം. എന്നാൽ അവരുടെ എന്ന ഭാവമാണ് ഉള്ളത്. അദ്വൈതവാദം എന്ന സങ്കല്പം ശുദ്ധമുള്ള ഉള്ളിൽ തന്റെ ഭഗവാനും ഐക്യം പ്രാപിച്ചിരിക്കുന്നതുമായ അതീന്ദ്രിയ ഭക്തി സേവനത്തിൽ നിന്ന് തികച്ചും വിഭിന്നമാണ്. അതായത് വേറെ ഇത് പറയുന്ന വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഉള്ളിൽ അദ്വൈത സിദ്ധാന്തം, ആ അദ്വൈതവാദമാണ് നമ്മൾ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനും ഭഗവാനും തുല്യമാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അതീന്ദ്ര സേവനം, ഭക്തി സേവനം രണ്ടും രണ്ടാണ്. ഭക്തി സേവനം എന്ന് പറഞ്ഞ് ഭഗവാനെ സേവിക്കലാണ്, അല്ലാണ്ട് നമ്മളെ സേവിക്കലല്ല. അതാണ് നമ്മൾ ഇതിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നൃത്തം ചിലപ്പോഴും ചില പ്രാരംഭ ഭക്തർ അത്യാവശ്യത പാട്ട് പാടുന്നു നൃത്തം ചെയ്യുന്നതും കാണാം. കാരണം പ്രാരംഭ ഭക്തർ ചിലപ്പോൾ ആഗ്രഹങ്ങളുണ്ടാവും, പല അതിനോട് കണക്ഷൻസ് ഉണ്ടാവും. എന്നാൽ അവരുടെ എന്ന ഭാവമാണുള്ളത്. ഞാൻ ഭഗവാനാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞോടെ. അതാണ് പ്രശ്നം. എന്നാൽ നിയമാക തത്വങ്ങൾ ഒന്നിനും വിധേയമാകാതെ അനുഷ്ഠാനങ്ങളൊന്നും കൂടാതെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി വികസിച്ചു കഴിഞ്ഞിട്ടുള്ളവരുമുണ്ട്. ഇങ്ങനെയുള്ള ഈ നിലത്തിൽ ഭക്തിയുടെ സേവനം പൂർവ്വജനത്തിൽ നേടിയെടുത്തതായി കരുതാം. പിന്നെ ചില വ്യക്തികളുണ്ട്, അവര് ഇത് ഇങ്ങനെ ചെയ്താല് അത് ഭക്തിയുടെ സേവനമായിരിക്കും. കാരണം അത് പല ജന്മങ്ങളിൽ വന്നിട്ട് ആ കണക്ഷൻ കിട്ടുമ്പോൾ അവർ കണക്ട് ചെയ്യാനാണ്. ചിലവർ അനുകരിക്കുകയാണ്, ഞാൻ ഭഗവാനാണ്, എനിക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടി എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ ചുരുക്കി പറഞ്ഞു വരുന്നത് വളരെ സിമ്പിൾ ആണ്. നമ്മൾ ചെയ്യുമ്പോ ഒരു ഗുരുവിന്റെ കൂടെ, ഗുരു സാധു ശാസ്ത്ര, ഈ മൂന്നും കണക്ട് ചെയ്ത് നമ്മൾ പോകണം. നമ്മൾ ഇഷ്ടത്തിന് നമ്മളെ ഭക്തി മാർഗങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. ഇതൊക്കെയാണ് ഇതിന്റെ ഒരു ചുരുക്കെഴുത്ത് പറയുന്നത്. അതിൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് ഫസ്റ്റ് സ്റ്റെപ്പാണ് ഗുരു സാധു ശാസ്ത്ര. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞത് ശ്രദ്ധ സാധു സംഘ ഭജനക്രിയ. ഈ മസ്റ്റ് ഇത് ചെയ്ത് കഴിഞ്ഞാലോ നമ്മ ഗുരുയിലേക്കെങ്കിലും കണക്ട് ആവുള്ളൂ. കാരണം നമ്മൾ സ്കൂളിൽ ചേർക്കണമെങ്കിൽ അറ്റ്ലീസ്റ്റ് 4 വയസ്സ് 5 വയസ്സിൽ പൂർത്തിയായിരിക്കണം. അറ്റ്ലീസ്റ്റ് അവിടെ തന്നെ ഇപ്പൊ LKG ചോദിക്കും ABCD ഒക്കെ പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഒരു ജനറൽ ആയിട്ട് ഒരു കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്യും അല്ലെ. എന്ന് പറഞ്ഞ പോലെ തന്നെ ചില കാര്യങ്ങള് നമ്മൾ വീട്ടിലിരുന്ന കുട്ടികളെ പഠിപ്പിക്കേണ്ടി വരും. എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ഭക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. ഭക്തി സേവനത്തിന് ക്രമമായ പുരോഗതി ഒരാൾക്ക് ഉണ്ടാവണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. വല്ലപ്പോഴും ഒക്കെ വെച്ച് യാദർച്ഛ്യമായ ഭക്തി സേവനത്തിന് നിലവാരത്തിന് താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലും ഒരാൾ ഭൗതികമായ സുഖഭോഗങ്ങൾ വിരക്തി ഉണ്ടായി അയാൾ ഹർഷോത്മായ ഭക്തി വികസിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അസൂയപ്പെടരുത്. അതായത് നമ്മളിങ്ങനെ ക്രമമായിട്ട് പുരോഗമിക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ കാരുണ്യമാണ്, അത് എൻ്റെ അല്ല. നമ്മളത് പറഞ്ഞില്ലേ, നമ്മളത് 4-ാമത്തെ അത് അനർത്ഥ നിവർത്തി തൊട്ട് ഭഗവാനാണ് തുടങ്ങുന്നത്. നമ്മള് മറ്റുള്ള കാര്യങ്ങൾ 3 കാര്യങ്ങൾ ശ്രദ്ധ സാധുസംഘ ഭജനക്രിയ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യുന്നു, ഭഗവാൻ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു തരും. അപ്പൊ അത് ഭഗവാന്റെ കാരുണ്യമാണ് എന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കണം. അത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്താല ഞാൻ ഇങ്ങനെ ചെയ്ത കാരണം കൊണ്ടാണ് എനിക്ക് കിട്ടിയെന്നല്ല ചിന്തിക്കണത്. ഞാനിങ്ങനെ ചെയ്യുന്നു, ഭഗവാൻ എനിക്ക് തരുന്നു. അതാണ് ആ കാരുണ്യാണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്. വല്ലപ്പോഴും ഒക്കെ അത് പിന്നെ ചില സമയത്ത് പല താഴ്ചകളിലേക്ക് പോവാം. ഇപ്പൊ നമ്മള് ഇത് പറഞ്ഞാൽ ചിലപ്പോ ഒരു മാല ജപിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനൊക്കെ സംഭവിക്കാം അപൂർവങ്ങളും. അങ്ങനെയാണെങ്കിൽ പോലും ഒരാൾക്ക് ഭൗതികമായ സുഖഭോഗങ്ങൾ വിരക്തി ഉണ്ടായി അയാൾ ഹർഷോത്മക ഭക്തി വികസിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അസൂയപ്പെടരുത്. അപ്പൊ ഇങ്ങനെ ചെയ്തു വരുമ്പോൾ എന്താണ്, നമ്മൾ ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാന്റെ കാരുണ്യം കിട്ടും. കാരുണ്യം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്, ഈ ഭൗതികമായിട്ട് കാര്യങ്ങളിലോട് വിരക്തി തോന്നും. നമ്മൾ ചെയ്യണ്ട. അത് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു, നമുക്ക് ഭൗതിക ആദ്യം തന്നെ പിടിച്ചു നിർത്തേണ്ട ആവശ്യമില്ല.
ഒരു കാര്യം നമുക്ക് സ്ട്രിക്റ്റ് ആയിട്ട് കാര്യം ചെയ്യണ്ട, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാന്ന് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ബാക്കി ഭഗവാൻ ചെയ്തു തരുന്നതാണ്. അതിൽ അസൂയപ്പെടരുത് എന്ന് പറയുന്നത്. അത് പലർക്കും പല രീതിയായിരിക്കും. അതിനാ പറയുന്നത്, നമ്മളിൽ തന്നെ ഇപ്പൊ നമ്മളെ ക്ലാസ്സിൽ തന്നെ സിമ്പിൾ ആയിട്ട് ആലോചിച്ചല്ലേ, നമ്മൾ ബാക്കിയൊക്കെ പോട്ടെ, നമ്മളെ ക്ലാസ്സിൽ ഇപ്പൊ എത്ര പേരുണ്ട്? ഒരു 10, 40, 50 പേരെങ്കിലും ഉണ്ട്. അപ്പൊ അതിൽ തന്നെ ചിലപ്പോൾ 3-4 പേര് വളരെ മുന്നിലേക്ക് പോയിട്ടുണ്ടാവും. അത് അവരോട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അവർ പല ജന്മങ്ങളിലും പല ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. അതാണ് പറഞ്ഞത്. അത് ഒരു ജന്മത്തിന്റെ കണക്ഷൻ അല്ല ഇതൊന്നും. ഭഗവാന് അചഞ്ചലമായ വിശ്വാസം ഭക്തിയുള്ളയാൾ ശുദ്ധമായ ഭക്തിയുപാസനയുടെ മാർഗത്തിൽ നിന്ന് യാദർച്ഛ്യമായി ഒട്ടൊന്ന് വ്യതിചലിച്ചു പോയാൽ തന്നെയും അയാൾ ഉത്തമ ഭക്തന്മാരുടെ കൂട്ടത്തിൽ കണക്കാക്കണമെന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. കാരണം ഭക്തിയിലേക്ക് നമ്മൾ ആ പൊസിഷനിലേക്ക് കയറി കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ ക്ലാസ്സിലും A+ കുട്ടി കിട്ടുന്ന ഒരു കുട്ടിക്ക് ഒരു പ്രാവശ്യം ചിലപ്പോൾ B+ കിട്ടിയെന്ന് വരാം. അതിന്റെ അർത്ഥം പഠിക്കാത്ത കുട്ടിയല്ല എന്ന് പറഞ്ഞപ്പോലെ ഭക്തന് ചില സമയത്ത് ചില വീഴ്ചകൾ വരാം. അതിന്റെ അർത്ഥം ഭക്തനാവാതിരിക്കില്ല. അതാണ് പറഞ്ഞത്. അത് ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം പഠിക്കാത്ത കുട്ടിയെന്നല്ല. അപ്പൊ ചില സമയത്ത് വീഴ്ച ചെറിയ ചെറിയ കാര്യങ്ങളിൽ വരാം. അത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഭക്തിയുപാസനയിലും ഭഗവാൻ കൃഷ്ണൻ ആത്മീയാചാര്യനുള്ള അചഞ്ചലമായ ഭക്തി ഒരുവനെ ഭക്തിയുപാസനയുടെ ഉന്നത സോപാനങ്ങളിൽ എത്തിക്കും. അപ്പൊ 3 കാര്യമാണ് ഇതിൽ പറഞ്ഞത്. ഒന്നെന്താണ്? ഭഗവാൻ കൃഷ്ണനിലും ആത്മീയാചാര്യനുമുള്ള അചഞ്ചലമായ ഭക്തി ഗുരുവിനോടും ഉണ്ടാവണം. നമുക്ക് ഗുരുവിനോടും ഭഗവാനിലുള്ള ഭക്തി ഉണ്ടായാലേ നമ്മള് ഭക്തിയുപാസനയിൽ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് നമ്മൾ ഉയരുള്ളൂ. അതിന് ഗുരുവിന് ഭക്തിയുപാസനയുടെ ഉന്നത സോപാനങ്ങളിലെത്താം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ ലാസ്റ്റ് പറഞ്ഞു വരുന്നത് ഇത്രയാണ്. ഭഗവാനില് ഭക്തിയുപാസന ചെയ്യുമ്പോ ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടാവുക, ആത്മീയ ആചാര്യനില് അടിയുറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞാൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇതൊക്കെ നമ്മൾ ഇത്ര ഇതിലേക്ക് വളരെ ഡീപ്പായിട്ടൊന്നും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പിടുത്തം കിട്ടില്ലത്. നമ്മൾ ഇത്രയും ചിന്തിക്കുക. ഭക്തി എന്ന് പറയുമ്പോൾ അതിൽ തന്നെ പല പല തലങ്ങളുണ്ട്. ഏറ്റവും ടോപ്പ് ആ ലെവലിലുള്ള വ്യക്തികളെ പറ്റിയാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാം. നമ്മൾ ഭക്തി എന്ന് പറയുമ്പോൾ ഭക്തി തന്നെ പല ലെവലുകൾ, അതിൽ തന്നെ പല ലെവലുകൾ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കും. നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ സ്വർഗം വരെ നമുക്ക് ചിന്ത ഉണ്ടായിരുന്നുള്ളൂ, വേറെ നമുക്ക് അറിയില്ലായിരുന്നു അല്ലെ. ജനറൽ ആയിട്ട് പറയുമ്പോൾ ഇപ്പൊ നമുക്ക് മനസ്സിലായി എന്തൊക്കെ ലോകം, അതിൽ തന്നെ ഭക്തന്മാർ ഏതൊക്കെ ലെവലാണ് ഇതൊക്കെ നമുക്ക് മനസ്സിലായി തുടങ്ങി. അപ്പൊ അവൻ വലിയ ഭക്തനാണ്, ഞാൻ വലിയ ഭക്തനാണ് നമുക്ക് പറയാൻ പറ്റില്ല. ആ അവസ്ഥ തന്നെ മാറിപ്പോയി. എല്ലാവരും ഭക്തന്മാരാണ്, അന്ന് എല്ലാവരും ആരും ഭക്തരും അല്ല. ആ അവസ്ഥയാണ് സത്യം പറഞ്ഞത്. പലരും പല ലെവലിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളെ ലെവലിൽ നമുക്കറിയില്ല. ചിലപ്പോ ഈ ജന്മം കഴിയുമ്പോൾ തന്നെ നമ്മൾ റെഡി ആയിട്ടുണ്ടാവും. 1000 ജന്മത്തിൽ നമ്മൾ ഇങ്ങനെ ആയിരിക്കും, 1001ാമത്തെ ജന്മത്തിലായിരിക്കും. അവിടെ വെച്ച് നാം പിറകെ പോകരുത്. നമ്മൾ ഈ ജന്മം നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. ഇതാണ് അതിന്റെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തന്മാർക്ക് ഉണ്ടാവുന്ന ഗുണങ്ങളാണ്. ഒരു ഭക്തനായിട്ട് ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഉത്തമ ഭക്തനായിട്ട് ഉയർന്നു ഉണ്ടായിക്കഴിഞ്ഞാല് ആ വ്യക്തിക്കുള്ള പ്രത്യേകതകളാണ് ഈ അദ്ദേഹത്തിൽ മെയിനായിട്ട് പറഞ്ഞു തരും. മെയിനായിട്ട് എത്രയാണ്? 9 കാര്യങ്ങളാണ് പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ വളരെ സിമ്പിൾ ആയിട്ട് പറയാം. നമുക്ക് ഒരു ഭക്തൻ അല്ലാണ്ട് തന്നെ നമ്മളെ രീതിയിൽ തന്നെ ചിന്തിച്ചാലേ അറിയാം. നമുക്ക് ക്ഷേത്രങ്ങളിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമായി അല്ലെ. എന്തുകൊണ്ടാണ് ഇഷ്ടം വരുന്നത്? നമുക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അപ്പുറത്തുള്ള പല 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 കാര്യങ്ങൾ, എന്റർടൈൻമെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് അതിനേലും കൂടുതൽ എന്ത് ഇവിടേക്ക് ഇഷ്ടം വരുന്നത്? അത് തന്നെ ചിന്തിച്ചാൽ മതി. അപ്പൊ നമ്മൾ അതിൽ എന്തെങ്കിലും ഒരു പാർട്ട് നമ്മൾ ഉണ്ട് അല്ലെ. ഭഗവാന്റെ നാമം ജപിക്കും കുറച്ചെങ്കിലും നമുക്ക് ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ട്? വേറെ എന്തെല്ലാം ഗാനങ്ങളും എന്തൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ട്, അതിൽ നിന്ന് തിരിയുന്നുണ്ട് പതുക്കെ. അത് ഞാൻ എന്താണ് നമുക്ക് അറിയാനുള്ള ഒരു ആഗ്രഹം നമ്മളിലേക്ക് വന്നു തുടങ്ങിക്കഴിഞ്ഞു. അത് തുടക്കണം. ഹരേ കൃഷ്ണ. പ്രഭു, ആ, ഞാൻ 3 ദിവസത്തേക്ക് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോന്ന് അറിയത്തില്ല. എന്റെ ശരീരത്തിൽ ഉപകരണം വെക്കുവാണ്. ഹരേ കൃഷ്ണ. ഡോക്ടർ പറഞ്ഞാൽ മാത്രം ഞാനിത് അറ്റൻഡ് ചെയ്യും. ഈ ഉപകരണം വെച്ച് കഴിഞ്ഞാൽ 72 മണിക്കൂറാ പറഞ്ഞേക്കുന്നത്.
ഓക്കെ ഓക്കെ ഹരേഷ്. നമുക്ക് നാളെയും കൂടി ഉണ്ടാവുള്ളൂ ക്ലാസ്. 19 തീയതി നാളെ കഴിയും. എന്നാ ഫിറ്റ് ചെയ്യണം? എന്നാ ചെയ്യണത് അത്? എന്തോ എന്നാ ചെയ്യണത് മാതാജി? നാളെ രാവിലെയാണ് വെക്കുന്നത്. 72 മണിക്കൂർ നേരത്തിനാണ് വെക്കുന്നത്. എനിക്കൊരു ഈയിടെ ബാത്റൂമിൽ ഞാനൊരു 5 മണിക്കൂർ ബോധമില്ലാതെ കിടന്നു. അപ്പൊ ഹാർട്ടിന്റെ ഒരു പ്രശ്നമെന്നാ പറയുന്നത്. അപ്പം ഹൃദയത്തിന്റെ ഇത് അളക്കാനുള്ള ഉപകരണം വെക്കുന്നത്. ഓക്കെ ഓക്കെ ആ ശരി ശരി മാതാജി, പ്രശ്നം ഉണ്ടാവില്ല. ഹരേഷ്, നമുക്ക് പ്രാർത്ഥിക്കാം. ശരി അതെ, കുഴപ്പമില്ല. അപ്പൊ നാളത്തെ ഒരു അധ്യായം മാത്രം മിസ്സാകും അല്ലേ ഹരേഷ്? ഓക്കെ ശരി മാതാജി. ഹരേഷ്, ശരി. വേറെ എന്തെങ്കിലും ചോദ്യം അല്ലെങ്കിൽ നമുക്ക്